गुड इवनिंग ऑल നമ്മളെ ഗുഡ് ഈവനിംഗ് സ്റ്റാർട്ട് ചെയ്യാണ് എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് അപ്പോൾ എല്ലാ സബ്ജക്റ്റ് എല്ലാ എക്സാമിനും നമ്മളുടെ ഏതിനകത്ത് ഓവർസിയർ എക്സാം ആണെങ്കിലും നമ്മുടെ ഈ എക്സാം ആണെങ്കിലും ഏത് തേർഡ് ഗ്രേഡ് ആണെങ്കിലും സെക്കൻഡ് ഗ്രേഡ് ആണെങ്കിലും ഫസ്റ്റ് ഗ്രേഡ് ആണെങ്കിലും നല്ല ഒരു വെയിറ്റേജ് ഉള്ള ഒരു സബ്ജക്റ്റ് ആണ് എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് ആദ്യമേ ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ തരാം നമുക്ക് എന്തൊക്കെയാണ് കവർ ചെയ്യേണ്ടത് चल मर क्या वाट सप्ले वेस्ट वाटर अब अगर कुरे क्यों नमक अब जनरल एनवायरमेंटल इंजीनियरिंग वन टू पर नाम अट्ठाईट जस्ट डायरेक्ट फर्स्ट इंजीनियरिंग वण पढ़ी वाट सप्ले इंजीनियरिंग वाट सप्ले इंजीनियरिंग अलग नो वाट इंजीनियरिंग वाट इंजीनियरिंग अलग वाट सप्ले इंजीनियरिंग वाट सप्ले इंजीनियरिंग नमुक आदमे सोर्स प्योर प्योरें नमुक यूसी वे आवश्यक यूसी वे सोर्स ऑफ वाट का अवड़ी वाटर को ट्रीट स्टोर नाम डिस्ट्रिब्यूशन सिस्टम वे इंक्लूड raw water engineering that means adu waste water lote kerittilla use aavunnadam vare appo aa use aavu namaku use cheyan vendiyulla aadiy thottulla pala pala stages ellam kuda nammal padikkunna aa or engineering ennu parayna perana raw water engineering allengi endha parayne water supply idu kodukkunu water supply engineering ini randamathe aanu nammal environment engineering 2 nu parayunnathu waste water engineering वेस्ट वाटर रो वाटर नाम आदमी और सोर्स वाटर को ट्रीट अर टर्म श्रद्धि कलेक्टू ट्रीट स्टोर डिस्ट्रिब्यूशन सिस्टम वन एल हाउससल इन अवड़े ना वाटर यूस बातान आवश्यक नमे पर्पसलो वे आ पर्पसल नूसोट वाटर न वैलिए वैलिए कम्यूनिटी वैलिए सीटीस अगे नाटपुरा नमुक वैलिए ट्रीटमेंट क्यों वेस्ट विड़ा अलग वैलिए सीटी अवेज सीवेज अलो सीवेज पाइपिलोटे नाम अवड़ी कोण अल ट्रीट आ सीवेजे ट्रीट अमुके डिस्पोस अब इवे न आदमी श्रद्धि रो वाटर एंजीनियरिंग फुली डील्स विद वाटर आ वाटरी चेर इंप्यूरीटीस इंप्यूरीटीस ट्रीटमेंट रो वाटर पर वेस्ट वाटर डील अब सोलिड वेस्ट कणक्ट वेस्ट वाटर नाम अड़क वेस्ट अब अगर कूड़ल वेल दैट 99% नमुक सीवेज पास 99% वाटर तुरचे वाटर अलग पार्टिकल्स फुली वाटर बट अरान यूस वेस्ट वाटर पे इन अलग सोलिड वेस्टलो इतना वेरे सेपरेट सोलिड वेस्ट मैनेजमेंट अब सोलिड वेस्ट कलेक्ट डिस्पोसिंग क्यों पर मूर्ते चाप्टर वह दैट सोलिड वेस्ट मैनेजमेंट इत्र आद मू सेंशन एलावण क्वेश्चन रो वाटर चो वेस्ट वाटर चो सोलिड वेस्ट चो अडीषल एयर पोल्यूशन नॉइस पोल्यूशन नॉइस पोल्यूशन तवण वलुदायिट्ट चोदिक्कुन्निल्ल पक्षे नमुक्क पढ़िक्कणम चोदिक्कां एयर पोल्यूशन ऐसी क्वस्न साधा चोदिच्चु काणुन्नुण्ड एल्ला तवण ओरो क्वस्न अल कूडुतल अब एल टॉपिक करक्ट ओर नमुक स्किप आदमें रो वाटर पढ़ी तीर पढ़ी नमक वेस्ट वाटर वे केस्ट वाटर भयंर इंपॉर्टेंट क्वेश्चन चो वेस्ट वाटर अब कुछ टर्म्स नमुक वेलोसिटी वैल्यूस डिटेंशन टाइम अगर टाइमस पढ़ान बट नाम पढ़ी प्राक्टीस नमुक ईसी आ अब इत्र मेन कवर एनवायरमेंट इंजीनियरिंग फस्ट नाम कवर चाप्टर रो वाटर इंजीनियरिंग रो वाटर पर पेरान वेस्ट सॉरी वाटर सप्ले इंजीनियरिंग ओके ओके इन अब आदमीलो और ऐडिया वे एनवायरमेंटल डील रो वाटर कई डिस्ट्रिब्यूशन सिस्टम डिस्ट्रिब्यूशन सिस्टम पढ़ना पैटर्न्स पल पैटर्न्स पढ़ी पाइप पढ़ी पाइप कूड़ा वाटर कन्वे अब
പൈപ്പ് ഏതൊക്കെ പൈപ്പ് ഉണ്ടെന്ന് പഠിക്കണം. അപ്പൊ അതെല്ലാം പഠിച്ചിട്ട് പിന്നെ വാൽവുകൾ പഠിക്കണം. പല ടൈപ്പ് ഓഫ് വാൽവ്സ് ഉണ്ട്. ഇപ്പൊ ഒരു എക്സാം കഴിഞ്ഞു, ആ എക്സാമിനകത്ത് ഈ പൈപ്പും വാൽവും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാത്തിലും ഭയങ്കര ഇമ്പോർട്ടൻസ്. എളുപ്പമാണ്, പഠിക്കാനൊക്കെ എളുപ്പമാണ്, ബട്ട് എല്ലാ മൈന്യൂട്ട് കാര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ പഠിക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വേസ്റ്റ് വാട്ടർ ഡീൽ ചെയ്യത്തുള്ളു. അപ്പൊ ആദ്യമേ ഇപ്പൊ ഒരു ആദ്യത്തെ ഒരു 10 സെക്ഷൻ നമുക്ക് വാട്ടർ സപ്ലൈ മാത്രം നമുക്ക് ഡീൽ ചെയ്യേണ്ടി വരും. ഓക്കെ, ഇനി വാട്ടർ സപ്ലൈക്കകത്ത് എന്തൊക്കെയാ നമ്മൾ പഠിക്കേണ്ടതെന്ന് നോക്കിയാൽ, വാട്ടർ സപ്ലൈ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ റോ വാട്ടർ എഞ്ചിനീയറിംഗ്. അതിനകത്ത് ഇനി വാട്ടർ സപ്ലൈ എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ആയിട്ട് പറഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞു നമുക്കൊരു സോഴ്സ് ഓഫ് വാട്ടർ ഉണ്ടല്ലോ. ഒരു സോഴ്സിൽ നിന്ന് വാട്ടറിനെ നമുക്ക് എങ്ങോട്ട് കൊണ്ടെത്തിക്കണം, സോഴ്സിൽ നിന്ന് എങ്ങോട്ട് പോകണം, കമ്മ്യൂണിറ്റിയിലോട്ട് കൊണ്ടുവേണം അല്ലയോ. അതിന്റെ ഇടയ്ക്ക് കുറെ സ്റ്റേജസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ബ്രീഫ് ആയിട്ട് പറയുന്നതേ ഉള്ളൂ, സോഴ്സ് ടു കമ്മ്യൂണിറ്റി. ഇനി കമ്മ്യൂണിറ്റിന്ന് വരുന്ന ബാക്കി നമ്മൾ എങ്ങോട്ട് കൊണ്ടുപോകും, കമ്മ്യൂണിറ്റി കൊണ്ടുപോയിട്ട് ടു, പിന്നെ നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്തു, പിന്നെ അതിനെ ട്രീറ്റ് ചെയ്തിട്ട് അവസാനം നമ്മൾ എങ്ങോട്ട് തന്നെ ആയിരിക്കും വാട്ടറിനെ ഡിസ്പോസ് ചെയ്യുന്നേ, എങ്ങോട്ടായിരിക്കും ഡിസ്പോസ് ചെയ്യുന്നേ, വാട്ടറിനെ ഡിസ്പോസ് ചെയ്യുന്ന എങ്ങോട്ടായിരിക്കും കൂടുതല്. അപ്പൊ ഈ കമ്മ്യൂണിറ്റി എന്ന് അവിടെ നമുക്ക് ഓൾറെഡി വാട്ടർ കിട്ടി, വാട്ടർ നമ്മൾ യൂസ് ചെയ്തു, അത് വേസ്റ്റ് വാട്ടർ ആയി. വേസ്റ്റ് വാട്ടർ ആയിട്ട് നമ്മൾ അതിനെ പിന്നെയും ട്രീറ്റ് ചെയ്തു. നമുക്ക് ഈ വേസ്റ്റ് വാട്ടറിനെ ഡയറക്റ്റ് ആയിട്ട് കൊണ്ട് ഡിസ്പോസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഡിസ്പോസ് ചെയ്യുന്ന എപ്പോഴും എങ്ങോട്ടായിരിക്കും, അതും റിവറിലോട്ടോ സീയിലോട്ടോ ഓഷനിലോട്ടോ ഒക്കെ തന്നെ ആയിരിക്കും നമ്മൾ അതിനെ ഡിസ്പോസ് ചെയ്യുന്നേ. ബട്ട് ഡിസ്പോസ് ചെയ്യാൻ ഡയറക്റ്റ് ഇത്ര ഇമ്പ്യൂരിറ്റീസ് വെച്ച് നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്തോ ചെയ്യും, പിന്നെ അതിനെ ട്രീറ്റ് ചെയ്യും. അപ്പൊ എഗെയിൻ കമ്മ്യൂണിറ്റിന്ന് ആ സോഴ്സിലോട്ട് തന്നെ പോകുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നേ, വേസ്റ്റ് വാട്ടർ. അപ്പൊ ആദ്യത്തേന് നമ്മൾ ഏത് റോ വാട്ടർ എഞ്ചിനീയറിംഗ് എന്ന് പറയും. റോ വാട്ടർ എന്ന് പറയുമ്പോൾ എവിടെ നിന്ന് എങ്ങോട്ടാണ് അത് ശ്രദ്ധിക്കുക, സോഴ്സ് ടു കമ്മ്യൂണിറ്റി. വാട്ടർ ഫ്രം സോഴ്സ് ടു കമ്മ്യൂണിറ്റിക്ക് പറയുന്നതാണ് റോ വാട്ടർ എഞ്ചിനീയറിംഗ്. ആൻഡ് കമ്മ്യൂണിറ്റി ടു എഗെയിൻ സോഴ്സിന് പറയുന്ന പേരാണ് വേസ്റ്റ് വാട്ടർ എഞ്ചിനീയറിംഗ്. ക്ലിയർ ആണല്ലോ, വേസ്റ്റ് വാട്ടർ എന്താണ്, റോ വാട്ടർ എഞ്ചിനീയറിംഗ് ആണ്. ഓക്കെ, ഇവിടെ എല്ലാം ക്വസ്റ്റ്യൻ വരും വേസ്റ്റ്. നമ്മുടെ വാട്ടർ കമ്മ്യൂണിറ്റി ടു സോഴ്സ് ആണെങ്കിൽ പറയുന്ന പേര് ആ എഞ്ചിനീയറിംഗ്, ആ ഒരു എന്താ എഞ്ചിനീയറിംഗിന് പറയുന്ന പേരാണ് വേസ്റ്റ് വാട്ടർ എഞ്ചിനീയറിംഗ്. ആ ടേം അവിടെ ശ്രദ്ധിച്ചോണെ, സോഴ്സ് ടു കമ്മ്യൂണിറ്റി ആൻഡ് കമ്മ്യൂണിറ്റി ടു സോഴ്സ്. ഇനി നമുക്ക് എപ്പോഴും അറിയാം, നമ്മളിപ്പോ ആദ്യമേ ഡീൽ ചെയ്യുന്നത് വാട്ടർ സപ്ലൈ ആണ്. വാട്ടർ സപ്ലൈ എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ കൊണ്ട് വെള്ളം എത്തിക്കണം, കമ്മ്യൂണിറ്റി കൊണ്ട് വെള്ളം എത്തിക്കണം. അപ്പൊ അവർക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം നമ്മൾ അവിടെ സപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പൊ ആദ്യമേ നമ്മൾ എന്താ നോക്കണ്ടേ, അവർക്ക് ആവശ്യമുള്ള വെള്ളം സപ്ലൈ ചെയ്യണം. അപ്പൊ എത്രമാത്രം ആവശ്യമുണ്ടെന്ന് നമ്മൾ ആദ്യമേ കണ്ടുപിടിക്കണം. അപ്പൊ അതാണ് വാട്ടർ ഡിമാൻഡ്, എത്രമാത്രം വെള്ളം ആവശ്യമുണ്ട്, ഓരോ ആൾക്കാർക്ക് എത്രമാത്രം വെള്ളം ആവശ്യമുണ്ട്, ആ വെള്ളത്തിന്റെ ഡിമാൻഡ് നമ്മൾ കണ്ടുപിടിക്കണം. അതാണ് ഫസ്റ്റ് സ്റ്റേജ്, വാട്ടർ ഡിമാൻഡ്. കാരണം ഡിമാൻഡ് എല്ലാം അറിഞ്ഞേ ഉള്ളൂ. ഡിമാൻഡ് അറിഞ്ഞിട്ട് വേണം ആ എത്രമാത്രം ക്വാണ്ടിറ്റിയിൽ വാട്ടർ സപ്ലൈ ചെയ്യണം. അപ്പൊ ആ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം നമ്മൾ പൈപ്പ് ഡിസൈൻ ചെയ്യാൻ. അപ്പൊ അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. ആദ്യമേ നമ്മൾ എന്തിനാ ഫോക്കസ് ചെയ്യണ്ടേ, വാട്ടർ ഡിമാൻഡ്, എത്രമാത്രം യൂസ് ചെയ്യണം അവർക്ക്, ആ ഒരു കമ്മ്യൂണിറ്റിയിൽ എത്രമാത്രം വാട്ടർ ആവശ്യമുണ്ട്, ആ ഒരു ഡിമാൻഡ് ആദ്യമേ നമ്മൾ സ്റ്റഡി ചെയ്യണം. ഇനി നമുക്ക് കിട്ടി, ഇപ്പൊ നമുക്ക് ഒരുപാട് ലിറ്റേഴ്സ് ഇൻ തൗസൻഡ്സ് ലിറ്റേഴ്സിലൊക്കെ നമുക്ക് വാട്ടറിന്റെ എമൗണ്ട് കിട്ടി. ആ എമൗണ്ട് കിട്ടിയിട്ട് പിന്നെ എന്തന്വേഷിക്കണം, ഇതിനെല്ലാം കൂടെ ഒരു സോഴ്സ് വേണ്ട, ഈ വെള്ളം കൊണ്ടുവരാൻ ഒരു സോഴ്സ് ഉണ്ട്. അപ്പൊ സെക്കൻഡ് സ്റ്റേജ് ആണ് സോഴ്സസ് ഓഫ് വാട്ടർ. രണ്ടാമത്തെ ഡീൽ ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോട്ടോ, ആദ്യമേ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് വാട്ടർ ഡിമാൻഡാണ്. ഈ വാട്ടർ ഡിമാൻഡിനകത്ത് തന്നെ എന്തൊക്കെ വരും, എത്രമാത്രം ആൾക്കാരുണ്ട്, അവിടുത്തെ പോപ്പുലേഷൻ അറിഞ്ഞിരിക്കണം. നമ്മൾ ഇന്നത്തേക്കല്ല ചെയ്യുന്നത്, ഫ്യൂച്ചറിലേക്കാണ് ചെയ്യേണ്ടത്. ഇപ്പൊ ഫ്യൂച്ചറിലേക്ക് അപ്പൊ നമുക്ക് എന്താ, പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യാം, മേ ബി പോപ്പുലേഷൻ ഡിക്രീസ് ചെയ്യാം. അപ്പൊ പല രീതിയിൽ അവിടെ ഫ്ലക്ച്വേഷൻസ് ഉണ്ട്. അപ്പൊ ഈ ഫ്ലക്ച്വേഷൻസ് അനുസരിച്ച് നമ്മൾ ഡിസൈൻ ചെയ്യണം. അപ്പൊ ആ ഒരു പോപ്പുലേഷൻ ഫോർകാസ്റ്റിംഗ് അതിനകത്ത് മെയിൻ ആയിട്ട് വേണ്ട. വാട്ടർ ഡിമാൻഡിനകത്ത് വാട്ടർ ഡിമാൻഡ് കണ്ടുപിടിച്ചിട്ട് പോപ്പുലേഷൻ ഫോർകാസ്റ്റിംഗ് ആണ്. അപ്പൊ ഓരോ പേഴ്സണും എത്ര വേണമെന്ന് അവസാനം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കും. അതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നത് വാട്ടർ ഡിമാൻഡിനകത്ത് വരുന്നതിനകത്താണ്. ദെൻ സോഴ്സസ് ഓഫ് വാട്ടർ. സോഴ്സസ് ഓഫ് വാട്ടർ എന്ന് പറഞ്ഞാൽ സർഫസ് വാട്ടർ ഉണ്ട്, സബ് സർഫസ് വാട്ടർ ഉണ്ട്, അങ്ങനെ പല പല സോഴ്സസ് ഓഫ് വാട്ടർ ഉണ്ട്. അപ്പൊ സോഴ്സസ് ഓഫ് വാട്ടർ എന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. ബട്ട് ആദ്യമേ അത് നമ്മൾ ഹൈഡ്രോളജിക്കകത്താണ് ഡീൽ ചെയ്യാൻ പോകുന്നത്. അവിടെ നോട്ട് ചെയ്തതാണ്, ഞാനിത് സ്കിപ്പ് ചെയ്യുവല്ല. ഇവിടെ നമുക്ക് ഇപ്പൊ ഹൈഡ്രോളജി പറയുമ്പോൾ അവിടുത്തെ വാട്ടറിന്റെ ഒക്കറൻസ് ഒക്കെ പറയുമ്പോൾ അവിടെ സോഴ്സസ് ഒക്കെ നമുക്ക് പറയേണ്ടി വരും. അപ്പൊ സോഴ്സസ് ഓഫ് വാട്ടർ ഹൈഡ്രോളജിയിൽ ഡീൽ ചെയ്യാം. പക്ഷെ അറിഞ്ഞിരിക്കുക കേട്ടോ, ഇൻടേക്സ്, പിന്നെ അതിൽ നിന്ന് കുറെ ഇൻഫിൽട്രേഷൻ ഗാലറീസ് എന്താണ്, ഇൻഫിൽട്രേഷൻ ടണൽസ് എന്താണ്, അങ്ങനെ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടെ നിന്ന് ചോദിക്കാം. നമ്മളത് പഠിക്കാം. ഓക്കെ,
സോഴ്സസ് ഓഫ് വാട്ടർ നമ്മൾ കണ്ടുപിടിക്കണം. ഇനി എന്താണ് ഈ വരുന്ന സോഴ്സിൽ നിന്ന് എപ്പോഴും നമുക്ക് പ്യുവർ ആയിട്ടുള്ള വാട്ടർ ആയിരിക്കത്തില്ല കിട്ടുന്നത്. ഓക്കെ, ഫോക്കസ് ചെയ്താണ് വേസ്റ്റ് വാട്ടർ അല്ല, വാട്ടർ സപ്ലൈ ആണ് നമുക്ക് യൂസ് ചെയ്യേണ്ട വാട്ടർ ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഈ സോഴ്സിൽ നിന്ന് കിട്ടുന്ന എല്ലാം എപ്പോഴും പ്യുവർ ആയിരിക്കണമെന്നുണ്ടോ? സോഴ്സ് കാരണം നമുക്ക് സബ്സർഫസ് ഉണ്ട്, സർഫസ് വാട്ടർ ഉണ്ട്. എല്ലാ എല്ലാ സ്ഥലത്തും സബ്സർഫസ് എന്ന് പറയുന്ന ഇമ്പ്യൂരിറ്റീസ് കുറച്ച് കുറവായിരിക്കും. ബട്ട് സർഫസ് നമുക്ക് റിവറിൽ നിന്നെല്ലാം നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ സർഫസ് വാട്ടറിൽ നിന്ന് എടുക്കുമ്പോൾ കുറച്ച് അധികം ഇമ്പ്യൂരിറ്റീസ് ആയിരിക്കും. അപ്പൊ അതിന്റെ എല്ലാം എന്ത് ചെക്ക് ചെയ്യണം? ക്വാളിറ്റി ചെക്ക് ചെയ്യണം. ആ വാട്ടറിനകത്ത് ടർബിഡിറ്റി എത്ര ഉണ്ട്, അതിന്റെ ഒരുപാട് കളർ വേരിയേഷൻസ് ഉണ്ടോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, സസ്പെൻഡഡ് ഇമ്പ്യൂരിറ്റീസ് ഉണ്ട്. അപ്പൊ അതിന്റെ എല്ലാം വാട്ടർ ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പൊ വാട്ടർ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ കുറെ മെത്തേഡ്സ് ഉണ്ട്, അത് നമ്മൾ ഡീൽ ചെയ്യണം. ഇനി ഈ ക്വാളിറ്റി എല്ലാം ചെക്ക് ചെയ്തിട്ട് എന്ത് വേണം? എക്സസ് ഉണ്ടെങ്കിൽ, ഇപ്പൊ നമുക്ക് എന്താ അധികം ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ എന്ത് ചെയ്യണം? ട്രീറ്റ് ചെയ്യണം. അപ്പൊ ട്രീറ്റ്മെന്റ് ഓഫ് റോ വാട്ടർ. ഇനി ഇതെല്ലാം ട്രീറ്റ് ചെയ്ത് നമ്മളൊരു സ്റ്റോറേജ് ടാങ്കിലോട്ട് കൊണ്ടുവച്ചു. ഈ സ്റ്റോറേജ് ടാങ്കിലോട്ട് എങ്ങോട്ട് കൊണ്ടുപോകണം വാട്ടറിനെ? ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് കൺവേയൻസ് സിസ്റ്റം വഴി നമ്മൾ കമ്മ്യൂണിറ്റിയിലോട്ട് കൊണ്ട് എത്തിക്കണം. ഓക്കെ, ഒരു ഓവറോൾ ഐഡിയ കിട്ടിയോ? വേസ്റ്റ് വാട്ടർ നമ്മൾ വാട്ടർ സപ്ലൈ എന്തൊക്കെയാ ഡീൽ ചെയ്യേണ്ടതെന്ന്, ആദ്യമേ എത്രമാത്രം വാട്ടർ വേണോ എന്നുള്ള വാട്ടർ ഡിമാൻഡ് കാൽക്കുലേറ്റ് ചെയ്യണം. വാട്ടർ ഡിമാൻഡിനകത്ത് വരുന്നതാണ് പോപ്പുലേഷൻ ഫോർകാസ്റ്റിംഗ്. അപ്പൊ ജസ്റ്റ് നിങ്ങള് കോളേജിൽ പഠിച്ച രീതിയിൽ ഇൻ ഡെപ്തിൽ കാണാതിരുന്നൊന്നും പഠിക്കൊന്നും വേണ്ട, എങ്ങനെയൊക്കെ ചോദിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ അതൊന്ന് ഫോക്കസ് ചെയ്ത് പഠിച്ചിരുന്നാൽ മതി, പേരുകളൊക്കെ പഠിച്ചിരിക്കണം. ഓക്കെ, സോഴ്സസ് ഓഫ് വാട്ടർ ഞാൻ ഹൈഡ്രോളജി ഡീൽ ചെയ്യാം. ക്വാളിറ്റി നമുക്ക് ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ക്വാളിറ്റി ഓഫ് വാട്ടർ, അതിന്റെ ഓരോ കളർ എത്രമാത്രം പെർമിസിബിൾ ആണ്, ടെമ്പറേച്ചർ എത്രമാത്രം പെർമിസിബിൾ ആണ്, ടർബിഡിറ്റി പെർമിസിബിൾ ആണ്. അപ്പൊ അങ്ങനെയുള്ള ലിമിറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് നോക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ട്രീറ്റ്മെന്റ്, ട്രീറ്റ്മെന്റ് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ട്രീറ്റ്മെന്റ് നമ്മൾ പഠിക്കുമ്പം ഇവിടെ നമ്മൾ ഡീൽ ചെയ്യുന്നത് വാട്ടർ സപ്ലൈയിലെ റോ വാട്ടറിന്റെ ട്രീറ്റ്മെന്റ് ആണ്. ഇതുപോലെ തന്നെ സെയിം ആയിട്ട് ട്രീറ്റ്മെന്റ് ഏതിലും വരുന്നുണ്ട്, വേസ്റ്റ് വാട്ടറിലും ട്രീറ്റ്മെന്റ് വരുന്നുണ്ട്. ഇവിടെ ട്രീറ്റ്മെന്റ് ഓഫ് റോ വാട്ടർ ആണ്, അവിടെ ട്രീറ്റ്മെന്റ് ഓഫ് വേസ്റ്റ് വാട്ടർ ആണ്. പക്ഷേ ടേംസ് ഒക്കെ പറയുമ്പം പ്ലെയിൻ സെഡിമെന്റേഷൻ ഇവിടെ സെഡിമെന്റേഷൻ നമ്മളുടെ ടേം പറയും, അവിടെ സെഡിമെന്റേഷൻ ടേം പറയും. അപ്പൊ ക്വസ്റ്റ്യൻ ഒന്ന് ശ്രദ്ധിക്കുക, വേസ്റ്റ് വാട്ടർ ആണോ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, വാട്ടർ സപ്ലൈ ആണോന്ന് കറക്റ്റ് ആയിട്ട് നോക്കിയിട്ട് വേണം ആൻസർ ചെയ്യാൻ. ഇവിടെ ഫസ്റ്റ് നമ്മൾ പറയുന്നത് റോ വാട്ടർ എഞ്ചിനീയറിംഗ്, പ്യുവർ വാട്ടറിന്റെ ആ ഒരു ട്രീറ്റ്മെന്റ് ആണ് പറയുന്നത്. ദെൻ അതിനെ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഒക്കെ യൂസ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുപോയി കമ്മ്യൂണിറ്റിയിലോട്ട് കൊണ്ട് എത്തി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ജനറൽ ആയിട്ട് ഡീൽ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇനി ഓരോന്നായിട്ട് നോക്കാം. ഇപ്പൊ പറഞ്ഞ കാര്യം നോക്കിയാൽ നമുക്ക് ആദ്യമേ ഒരു സോഴ്സ് ഉണ്ട്, സച്ച് ആസ് റിവർ ആവാം, ലേക്ക് ആവാം, വെൽ ആവാം, ട്യൂബ് വെൽ, അങ്ങനെ പല പല സോഴ്സ് ഉണ്ട്. ആ സോഴ്സിൽ നിന്ന് ഏതെങ്കിലും പമ്പ്, ഓക്കെ, നമുക്ക് ലിഫ്റ്റ് ചെയ്യണ ഏറ്റവും ലോവറിലാണ് കിടക്കുന്നെങ്കിൽ പമ്പ് വഴി നമുക്ക് വെള്ളം എടുക്കാം, ഇല്ല കനാല് വഴി, റിവർ ഒക്കെ ആണെങ്കിൽ കനാല് കൺസ്ട്രക്ട് ചെയ്ത് കനാല് വഴി നമുക്ക് വെള്ളം കൊണ്ടുപോവാം. ആ വെള്ളം എവിടോട്ട് നമ്മൾ കൊണ്ടെത്തിക്കും? ട്രീറ്റ്മെന്റ് പ്ലാന്റ്, വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ കൊണ്ടുവരും. അതിൽ നിന്ന് നമ്മൾ അവിടെ നിന്ന് വാട്ടർ ട്രീറ്റ്മെന്റ് എല്ലാം കൂടെ കഴിഞ്ഞിട്ട് പിന്നെ സർവീസ് റിസർവോയർ, റിസർവോയർ നമ്മൾ സ്റ്റോർ ചെയ്യും. കറക്റ്റ് നമ്മൾ ഇവിടുന്ന് ട്രീറ്റ് ചെയ്ത് ഉടനെ കൊണ്ടെത്തിക്കത്തില്ല, ഒരിടത്ത് സ്റ്റോർ ചെയ്യും. ഒരിടത്ത് സ്റ്റോർ ചെയ്തിട്ട് ആവശ്യം അനുസരിച്ച് വേണം മാത്രമേ നമ്മൾ കമ്മ്യൂണിറ്റിയിലോട്ട് കൊണ്ടെത്തിക്കത്തുള്ളൂ. അവിടെ ഒരു സർവീസ് റിസർവോയർ വേണം, പിന്നെ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം. അപ്പൊ ഇതാണ് ഓവറോൾ ഒരു വാട്ടർ സപ്ലൈ എഞ്ചിനീയറിംഗിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, ഇനി അങ്ങോട്ട് വരുന്നതെല്ലാം നമുക്ക് കുറച്ച് ബൈ ഹാർട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ്. ആദ്യമേ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഡിസൈൻ പീരീഡ്, ഈ പറഞ്ഞ കാര്യങ്ങൾ നോക്കിയേ, ഈ ഒരു ടാബുലാർക്കുള്ള നോക്കിയേ, ആസ് പെർ ഗവൺമെന്റ് ഓഫ് ഇന്ത്യൻ മാനുവലിനകത്ത് പറയുന്ന കാര്യങ്ങളാണ്. ഓരോ എത്ര വർഷം ഓരോ ട്രീറ്റ്മെന്റ് ഡിസൈൻ ചെയ്യണമെന്ന് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. ഏത് വേണേലും എവിടുന്ന് വേണേലും എടുത്ത് ചോദിക്കാം. അപ്പൊ ഇത്ര ഇയേഴ്സ് ഇത്രയെങ്കിലും മിനിമം നോക്കി വെച്ചിരിക്കുക. നോക്കി ഒരു വാട്ടർ ട്രീറ്റ്മെന്റ് യൂണിറ്റ് എത്ര വർഷത്തേക്ക് ഡിസൈൻ ചെയ്യണം? നമുക്ക് ഒരുപാട് കൂടുതൽ ഡിസൈൻ ചെയ്യാൻ പറ്റത്തില്ല, അത് ചിലപ്പോൾ അവിടെ തുരുമ്പിക്കുക, അവിടെ അത് ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിലും കുറച്ച് വർഷത്തേക്ക് ചെയ്യാനും പറ്റത്തില്ല, നമുക്കൊരു ഒരു പെർമിസിബിൾ ഒരു ലിമിറ്റിനകത്ത് വേണം നമ്മൾ ഓരോ ഡിസൈൻ ചെയ്യാൻ വേണ്ടി. ആ കോസ്റ്റും കാര്യങ്ങളെല്ലാം എക്കണോമിക്കലായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യണം. അപ്പൊ അതിനുവേണ്ടി വാട്ടർ ട്രീറ്റ്മെന്റ് യൂണിറ്റ്, പേരുകൾ ശ്രദ്ധിച്ചാണ്, വാട്ടർ ട്രീറ്റ്മെന്റ് യൂണിറ്റ് എത്ര വർഷത്തേക്ക് നമ്മൾ ഡിസൈൻ ചെയ്യണ്ടേ? ഫോർ 15 ഇയേഴ്സ്. ഓക്കെ, അതിനകത്ത് വരുന്നതാണ് പമ്പൊക്കെ, അതിനകത്ത് വരും ഡിസ്ട്രിബ്യൂഷൻ. ഓക്കെ, അത്ര പമ്പും ഡിസൈൻ ചെയ്യുവാണെങ്കിൽ വാട്ടർ ട്രീറ്റ്മെന്റ് യൂണിറ്റിനകത്ത് തന്നെ നമ്മൾ പമ്പ് എടുക്കുന്നത്. അപ്പൊ ഇത് രണ്ടും എത്ര 15 വർഷമാണ് നമ്മൾ ഡിസൈൻ പീരീഡ് ആയിട്ട് എടുക്കുന്നത്. ഇനി പൈപ്പ് കണക്ഷൻ ഒക്കെ ആണെങ്കിൽ പൈപ്പ് കണക്ഷൻ നമ്മൾ 30 ഇയേഴ്സിലാണ് ഡിസൈൻ ചെയ്യുന്നത്.
പൈപ്പ് കണക്ഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം സെയിം 30 ഇയേഴ്സിനകത്താണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. കൺവേയും മെയിൻ പൈപ്പ് കേട്ടോ. പൈപ്പുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന എല്ലാം എത്ര വർഷത്തേക്കായിരിക്കും? 30 ഇയർ. അപ്പൊ വാട്ടർ ട്രീറ്റ്മെന്റ് യൂണിറ്റ്, ആ ട്രീറ്റ്മെന്റ് യൂണിറ്റ് മാത്രം നമ്മൾ ഈ പൈപ്പിൽ നിന്ന് കൊണ്ടുപോയിട്ട് ഒരു ട്രീറ്റ്മെന്റ് യൂണിറ്റ് ഉണ്ടല്ലോ നമുക്ക് മെയിൻ ആയിട്ട്, കൊയാഗുലേഷൻ ആണേലും ഫിൽട്രേഷൻ ആണേലും. അപ്പൊ അതെല്ലാം കൂടി ചെയ്യുന്നതിനെയാണ് നമ്മൾ 15 ഇയേഴ്സ് യൂസ് ചെയ്യുന്നത്. അത് ശ്രദ്ധിച്ചോണം കേട്ടോ. ചിലപ്പോ ട്രീറ്റ്മെന്റ് യൂണിറ്റ് ആണെന്ന് എടുത്ത് പറയത്തില്ല, ട്രീറ്റ്മെന്റിന്റെ പേര് പറയും. ഇപ്പൊ സപ്പോസ് റാപ്പിഡ് സാൻഡ് ഫിൽറ്റർ എത്ര നാളത്തേക്ക് ഡിസൈൻ ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ റിസർവോയർ എത്ര നാളത്തേക്ക് ചെയ്യാന്നൊക്കെ ചോദിക്കുവാണെങ്കിൽ നമുക്ക് അത് ഏകദേശം 15 ഇയേഴ്സ് ആണ്. ഇനി വാട്ടർ ട്രീറ്റ്മെന്റ്, അതെല്ലാം ട്രീറ്റ്മെന്റിനകത്ത് പെടുന്നത് 15 വർഷം. ഇനി പൈപ്പ് കണക്ഷൻസ് ചെയ്യേണ്ടത് 30 ഇയേഴ്സിലാണ് നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത്. പിന്നെ സർവീസ് റിസർവോയർ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു സ്റ്റോർ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ടാങ്ക്, അപ്പൊ ആ സർവീസ് റിസർവോയേഴ്സ് നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത് 15 ഇയേഴ്സ്. സർവീസ് റിസർവോയറിനും അത് പറയാം, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ റിസർവോയറിന്റെ ടേം പറയുമ്പോൾ ഓർക്കണം അതും 15 ഇയേഴ്സ് തന്നെയാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ഇനി ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഡാം ചോദിക്കുവാണെങ്കിൽ ഒന്ന് നോട്ട് ചെയ്തോണേ, ഞാൻ നോട്ട് ചെയ്ത് തരാം, നോട്ട് തരുമ്പോൾ തരാം. ഡാം ഒക്കെ ആണെങ്കിൽ ഡാം എന്തായാലും 10-15 വർഷത്തേക്ക് പോയാലും നമ്മൾ മിനിമം ഒരു 50 ഇയേഴ്സിലായിരിക്കും നമ്മൾ ഡാം ഒക്കെ ഡിസൈൻ ചെയ്യും. ഡാം ഒക്കെ നമ്മള് വാട്ടർ ഇൻടേക്കിന് വേണ്ടിയൊക്കെയാണ് ഡാം അവിടെ ആദ്യമേ സ്റ്റോർ ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് എടുത്തിട്ടാണ് ട്രീറ്റ്മെന്റിലൊക്കെ കൊണ്ടുപോകുന്നത്. ഡാം ഡിസൈൻ ആണെങ്കിൽ 30, പിന്നെ അതിന്റെ സബ് ഇൻടേക്ക് ഒക്കെ ആണെങ്കിൽ ഒരു 30 ഇയേഴ്സ്. അപ്പൊ അത്രയും ഇയേഴ്സുകളും നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇതിനകത്ത് എപ്പോഴും ചോദിച്ചു കണ്ടിട്ടുള്ളത് വാട്ടർ ട്രീറ്റ്മെന്റ് യൂണിറ്റ് ചോദിച്ചിട്ടുണ്ട്. വാട്ടർ ട്രീറ്റ്മെന്റ് യൂണിറ്റ് 15 ഇയേഴ്സ് ആണ്, കൂടെ പഠിച്ചു പൊയ്ക്കോളുക. വാട്ടർ ട്രീറ്റ്മെന്റ് യൂണിറ്റ് 15 ആണ്, അതുപോലെ പൈപ്പ് സർവീസ് റിസർവോയർ 15 ഇയേഴ്സ് ആണ്. ഇനി പൈപ്പ് കണക്ഷൻസും ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റവും, ഇതുകൊണ്ട് ഈ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എന്ന് പറയുന്നത് പൈപ്പ് വഴി തന്നെ പോകുന്ന കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ ഈ പൈപ്പ് റിലേറ്റഡ് കാര്യങ്ങളെല്ലാം 30 വർഷത്തേക്ക് ഡിസൈൻ ചെയ്യും. ഡാം ആണെങ്കിൽ കൺസ്ട്രക്ട് ചെയ്യുന്നത് ഒരു മിനിമം 50 ഇയേഴ്സിലാണ് നമ്മൾ ഡാം കൺസ്ട്രക്ഷൻ ഒക്കെ അതിന്റെ ഡിസൈൻ പീരീഡ് ആയിട്ട് എടുക്കുന്നത്. അപ്പൊ ഈ ഡിസൈൻ പീരീഡ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. ഓക്കെ, എക്സ്ട്രാ ഉള്ള കുറച്ച് ഒന്ന് രണ്ടും മൂന്നും കൂടെ ഉണ്ട്, ഞാനത് നോട്ട് ചെയ്ത് തരാം. ഇത് ഇത്രയുമാണ് ഒരുപാട് ചോദിച്ച് കണ്ടിട്ടൊക്കെ ഉള്ളത്. ഓക്കെ, ഇനിയാണ് നമ്മളുടെ മെയിൻ ടോപ്പിക്കിലോട്ട് വരുന്നത്, വാട്ടർ ഡിമാൻഡ്. ഞാൻ പറഞ്ഞു ഓൾറെഡി വാട്ടർ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ ആവശ്യത്തിന് എത്രമാത്രം വാട്ടർ ആവശ്യമുണ്ട്, അപ്പൊ അത് എത്രാന്ന് ആദ്യമേ നമ്മൾ കണ്ടുപിടിക്കണം. ഇനി ഇവിടെ ക്വസ്റ്റ്യൻ ചോദിക്കാവുന്ന ഒരെണ്ണമാണ് വാട്ടർ ഡിമാൻഡിന് യൂസ് ചെയ്യുന്ന കോഡ്. അപ്പൊ ഈ കോഡുകള് നിങ്ങളിപ്പോ അങ്ങ് ഇതുവരെ വലിയ കോഡൊന്നും പഠിച്ചു തുടങ്ങിയിട്ടൊന്നുമില്ല എങ്കിലും നമ്മൾ RCC ഒക്കെ പഠിക്കുമ്പോഴത്തേക്ക് ഒരുപാട് കോഡുകളുടെ ആവശ്യം വരുന്നുണ്ട്. അപ്പൊ ആദ്യമേ ഒന്നോ രണ്ടോ കോഡ് എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ കോഡ് അതിന്റെ കൂടെ പഠിച്ചു പോവുക. വാട്ടർ ഡിമാൻഡ് കോഡ് യൂസ് കോഡ് എന്ന് പറയുന്ന IS 1172-1993 നോട്ട് ചെയ്ത് വെച്ചോണം. വാട്ടർ ഡിമാൻഡ് കോഡ് 1172-1993 ആണ് നമ്മൾ യൂസ് ചെയ്യുന്ന കോഡ്. ഓക്കെ, ദ റേറ്റ് ഓഫ് വാട്ടർ റിക്വയർഡ് ഫോർ എ പർട്ടിക്കുലർ ടൗൺ ഓർ എ സിറ്റി ടു സക്സസ്ഫുള്ളി കാരിഡ് ഔട്ട് ഇറ്റ്സ് ഡെയിലി ടു ഡെയിലി ആക്ടിവിറ്റീസ് നോൺ ആസ് വാട്ടർ ഡിമാൻഡ്. ഡെഫിനിഷൻ മനസ്സിലാക്കി വെച്ചിരുന്നാ മതി. ഓക്കെ, ഇനി ഡിറ്റർമൈനിങ് ദ ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ. ഇനി അതെങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാം? രണ്ട് രീതിയിൽ നമ്മൾ അത് കാൽക്കുലേറ്റ് ചെയ്യാം. റേറ്റ് ഓഫ് ഡിമാൻഡും കണ്ടുപിടിക്കണം, പോപ്പുലേഷനും കണ്ടുപിടിക്കണം. ഓക്കെ, ശ്രദ്ധിച്ച ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ്? റേറ്റ് ഓഫ് ഡിമാൻഡ്, ദ റിക്വയർമെന്റ് ഓഫ് വാട്ടർ ഫോർ വേരിയസ് യൂസസ് ആർ പ്രോപ്പർലി അനലൈസ് ആൻഡ് അൾട്ടിമേറ്റ്ലി ദ റേറ്റ് ഓഫ് കൺസെപ്ഷൻ പെർ ക്യാപിറ്റ പെർ ഡേ ഇസ് വർക്ക്ഔട്ട്. അപ്പൊ ഒരു ദിവസം ഒരാൾക്ക് വേണ്ട എത്രാന്ന് വെച്ചാല് പെർ ക്യാപിറ്റ പെർ ഡേ, നമ്മൾ എപ്പോഴും യൂണിറ്റ് വാട്ടർ ഡിമാൻഡിന്റെ യൂണിറ്റ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് LPCD എന്ന് പറയുന്ന ടേമിലാണ്. പെർ ക്യാപിറ്റ പെർ ഡേ, ഒരു ദിവസം ഒരാൾക്ക് എത്രമാത്രം വാട്ടർ ആവശ്യമുണ്ട്, അതാണ് പെർ ക്യാപിറ്റ പെർ ഡേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ലിറ്റേഴ്സ് പെർ ക്യാപിറ്റ പെർ ഡേയിലാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, LPCD ആണ് വാട്ടർ ഡിമാൻഡിന്റെ യൂണിറ്റ്. അങ്ങോട്ട് പറയാം, എഴുതിയിട്ടുണ്ട്. ആദ്യമേ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, റേറ്റ് ഓഫ് ഡിമാൻഡ് ആദ്യമേ കാൽക്കുലേറ്റ് ചെയ്യണം. ഇനി അതിന്റെ കൂടെ നമുക്ക് എന്ത് വേണം? പോപ്പുലേഷനും കാൽക്കുലേറ്റ് ചെയ്യണം. ദ പോപ്പുലേഷൻ ടു ബി സെർവ്ഡ് ബൈ വാട്ടർ സപ്ലൈ സ്കീം ഈസ് എസ്റ്റിമേറ്റഡ് ആൻഡ് എസ്റ്റിമേറ്റ് ഓഫ് ഫ്യൂച്ചർ പോപ്പുലേഷൻ ഈസ് വർക്ക്ഡ് ഔട്ട് വിത്ത് ദ ഹെൽപ്പ് ഓഫ് പോപ്പുലേഷൻ ഫോർകാസ്റ്റിംഗ് മെത്തേഡ്. ഇനി നമ്മൾ പ്രസന്റ് പോപ്പുലേഷൻ മാത്രമല്ല കൺസിഡർ ചെയ്യുന്നത്, ഫ്യൂച്ചർ പോപ്പുലേഷനും കൺസിഡർ ചെയ്യണം. അപ്പൊ അതിന് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് പോപ്പുലേഷൻ ഫോർകാസ്റ്റ് മെത്തേഡ്. ഫ്യൂച്ചർ പോപ്പുലേഷൻ കാൽക്കുലേറ്റ് യൂസ് ചെയ്യുന്ന മെത്തേഡ് ആണ് പോപ്പുലേഷൻ ഫോർകാസ്റ്റ് മെത്തേഡ്.
ഇവിടെ ഒരുപാട് പൈ ഹാർട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല കോഡിന്റെ പേരേ പറഞ്ഞിട്ടുള്ളൂ 1172 1993 ബാക്കി മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങളാണ് പിന്നെ ഇതൊന്ന് പഠിക്കാം പൈപ്പ് കണക്ഷൻസ് 30 ഇയേഴ്സും ട്രീറ്റ്മെന്റ് പ്ലാന്റ് 15 ഇയേഴ്സും ആണ് നമ്മൾ റിസർവോയേഴ്സ് ഒക്കെ ഡിസൈൻ പീരീഡ് ആയിട്ട് എടുക്കുന്നത് ഓക്കെ ഇനി ശ്രദ്ധിച്ചേ വാട്ടർ ഡിമാൻഡ് അപ്പൊ ആദ്യമേ വാട്ടർ ഡിമാൻഡ് പഠിക്കുന്നതിന് മുമ്പ് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ അവിടെ അറിഞ്ഞിരിക്കണം വാട്ട് ഈസ് ആനുവൽ ഡിമാൻഡ് ആനുവൽ ഡിമാൻഡിന് നമ്മൾ പല ലെറ്റേഴ്സ് ഡിനോട്ട് ചെയ്യും ചിലപ്പോൾ ബി കാണും ചിലപ്പോൾ ക്യൂ കാണും ഇപ്പൊ പല രീതിയിൽ കാണും ഇപ്പൊ ഇവിടെ തൽക്കാലം ബി എന്നാണ് ഡിനോട്ട് ചെയ്തിരിക്കുന്നത് ആനുവൽ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഇയർലി റിക്വയർമെന്റ് പേരിനകത്ത് തന്നെ ഉണ്ട് ആനുവൽ അല്ലയോ ഒരു വർഷത്തേക്ക് എത്രമാത്രം ആവശ്യമുണ്ടെന്ന് ടോട്ടൽ ഇയർലി റിക്വയർമെന്റ് ഓഫ് എ സിറ്റി ഫോർ എ കമ്മ്യൂണിറ്റി ഫോർ എ ടൗൺ ഈസ് ടേംഡ് ആസ് ആനുവൽ ഡിമാൻഡ് ഓക്കെ ആനുവൽ ഡിമാൻഡ് ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തൊരു ടേം നോക്കുന്നത് ആനുവൽ ആവറേജ് ഡെയിലി ഡിമാൻഡ് അതെന്തായിരിക്കും ആനുവൽ ഡിമാൻഡ് നമുക്ക് മനസ്സിലായി ഒരു വർഷം എത്രമാത്രം വാട്ടറിന്റെ ആവശ്യമുണ്ട് എത്ര ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ വേണം അതാണ് ആനുവൽ ഡിമാൻഡ് ഇനി ആനുവൽ ആവറേജ് ഡെയിലി ഡിമാൻഡ് എന്തായിരിക്കും ഒരു ദിവസത്തേക്ക് വേണ്ടതില്ലേ ഒരു ദിവസം എത്രമാത്രം ആവറേജ് വേണോന്നുള്ളതാണ് ആനുവൽ ആവറേജ് ഡെയിലി ഡിമാൻഡ് ഇനി എന്താണ് ഈ ആവറേജ് എന്നറിയാൻ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാൻ പറയാ കേട്ടോ നോക്കേ ഇപ്പൊ എനിക്ക് ഇവിടെ ഒരു ഒരു ഗ്രാഫ് ഞാൻ പ്ലോട്ട് ചെയ്യുക ഒരു ഡിസ്ചാർജ് എക്സ് വൈ ആക്സിസിൽ ഇവിടെ ടൈം ഇൻ ഡേ ഇൻ അവേഴ്സ് ഈ കൊടുത്തെന്ന് വിചാരിച്ചു ഒരു ദിവസത്തെ മാത്രം ഞാൻ പ്ലോട്ട് ചെയ്യും ഇപ്പൊ രാവിലെ ഒരു 3 o'clock പിന്നെ ഒരു 6 o'clock 9 o'clock ഒരു ദിവസത്തെ മാത്രമാണേ ഇന്ന് വരയ്ക്കൊന്നും വേണ്ട ഒരു എക്സാമ്പിൾ കാണിക്കാനാണ് 12 o'clock പിന്നെ വൈകിട്ട് 4 o'clock അങ്ങനെ അങ്ങനെ ഒരു ഫുള്ള് ഇത് പി എം ഓക്കെ ഇത് എ അങ്ങനെയാണെങ്കിൽ രാവിലെ ഒരുപാട് വാട്ടർ 3 AM നമുക്ക് ഒരുപാട് വാട്ടറിന്റെ ആവശ്യം ഉണ്ടോ പെർ ഡേ എടുക്കുവാണെങ്കിൽ രാവിലെ ഒരുപാട് വാട്ടറിന്റെ ആവശ്യം ഉണ്ടോ ഇല്ല നമുക്ക് ഇച്ചിരി നമുക്ക് ചില ആൾക്കാരായിരിക്കും രാവിലെ എണീക്കുന്നത് അപ്പൊ എന്തായാലും കുറച്ച് വ്യൂസ് അവിടെ വേണം അപ്പൊ ഇതെന്ന് പറയുന്നത് ക്യൂ എന്ന് പറയുന്നത് വാട്ടർ ഡിമാൻഡ് ആണ് ഡിസ്ചാർജ് ഉദ്ദേശം എത്രമാത്രം എമൗണ്ട് ഓഫ് വാട്ടർ അവിടെ ആവശ്യമുണ്ട് അപ്പൊ രാവിലെ ഒക്കെ നോക്കുവാണെങ്കിൽ പെതുക്കിയ ഗ്രാഫ് പോകത്തുള്ളൂ ബട്ട് ഒരു 8 മണി 9 മണിയൊക്കെ ആകുമ്പോൾ എന്തുമായിരിക്കും നല്ല പീക്ക് യൂസ് ആയിരിക്കുമല്ലോ അവിടെ വരുന്നത് സ്കൂളിൽ പിള്ളേർ പോകുന്നെങ്കിലും ജോലിക്കാർ പോകുന്നെങ്കിലും രാവിലത്തെ പരിപാടി ഒക്കെ നടക്കുന്ന ആ ഒരു പീക്ക് ടൈമിലായിരിക്കും അപ്പൊ നമുക്ക് നല്ല മാക്സിമം ഒരുപാട് ഡിമാൻഡ് വേണം ബട്ട് ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് എന്ത് വേണം നമ്മളുടെ ഡിമാൻഡ് അവിടെ കുറയും ആണല്ലോ പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എന്ത് പറ്റും സ്കൂളിൽ നിന്ന് പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു എക്സാമ്പിൾ പറയുന്നതേ ഉള്ളേ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കുളി നനയൊക്കെ പോയിട്ട് അവിടെ നമുക്ക് ആവശ്യമായിട്ട് വരുമല്ലോ അപ്പൊ എഗെയിൻ നമുക്ക് ഡിമാൻഡ് അവിടെ കൂടും അപ്പൊ ഒരു ദിവസം തന്നെ നല്ല ഫ്ലക്ച്വേഷൻസ് വരും അപ്പൊ രാവിലെ കുറച്ച് മതി കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു പീക്ക് റേറ്റ് വരും പിന്നെ അങ്ങ് കുറയും പിന്നെ അങ്ങ് കൂടും അങ്ങനെ ആകുമ്പോൾ നമ്മൾ സാധാ പറയുന്നത് ഏതെടുക്കാന്നായിരിക്കും പറയുന്നേ ആവറേജ് എടുക്കാന്നാണോ പറയുന്നേ ആണോ ക്ലിയർ ആണ് ആവറേജ് എങ്ങനെയാന്ന് മനസ്സിലായോ ഒരു അപ്പർ ലിമിറ്റ് കാണാം ലോവർ ലിമിറ്റും കാണാം അപ്പൊ നമ്മൾ നോർമൽ ആയിട്ട് ആവറേജ് എടുക്കാന്ന് പറയും ബട്ട് നമ്മൾ ആവറേജ് അല്ല ഡിസൈൻ ചെയ്യാൻ പോകുന്നത് അതും ആലോചിച്ചോണം ജനറൽ ആയിട്ട് നമ്മളൊരു ആവറേജ് വാല്യൂ പറയും പിന്നെ ഈ ആവറേജിന്റെ കൂടെ കുറച്ച് എക്സ്ട്രാ ആയിട്ടും കുറച്ച് കുറച്ചൊക്കെ ആയിരിക്കും ബാക്കി ഡിസൈനും എടുക്കാൻ പോകുന്നത് അപ്പൊ അതാണ് ഇവിടെ ആവറേജ് ഡെയിലി ഡിമാൻഡ് ഒരു ദിവസത്തെ ഡെയിലി ഇപ്പൊ ഇത് ഞാനിപ്പോ അവർലി ആണ് എടുത്തിരിക്കുന്നത് അതുപോലെ ഡെയിലി നമുക്ക് പറയാൻ പറ്റും അപ്പൊ ഡെയിലി കിട്ടണമെങ്കിൽ എന്താ വേണം ഒരു ഇയറിന്റെ മൊത്തത്തിൽ ഉണ്ടെങ്കിൽ ഡിവൈഡഡ് ബൈ 365 അല്ലയോ 365 ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും ഡെയിലി ഡിമാൻഡ് കിട്ടും ഓക്കെ ആണോ ഈ ടേം ഒന്ന് പരിചയപ്പെടാനാണ് അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ കാണാതെ പഠിച്ചു വെച്ചു കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവത്തില്ല എന്താണ് ഡെയിലി എന്താണ് അവർലി എന്നൊക്കെ പറയുമ്പോൾ ഒരു കൺഫ്യൂഷനും അപ്പൊ ആനുവൽ ഡിമാൻഡ് എന്ന് പറയുന്നത് ഒരു വർഷത്തേക്ക് ആവശ്യമുള്ളത് അതേ ഡിവൈഡ് ബൈ 365 ചെയ്യുമ്പോൾ എന്ത് കിട്ടും അതേ ഡിവൈഡ് ബൈ 365 എന്ത് കിട്ടും ഡെയിലി ആണ് 365 ഡെയിലി അവർലിയിലോട്ട് ഞാൻ മാറ്റിയിട്ടില്ല ഇനി അവർലി കിട്ടാൻ എന്ത് വേണം അവർലി കിട്ടാൻ 24 കൊണ്ട് അകെ നമ്മൾ ഡിവൈഡ് ചെയ്താൽ മതിയല്ലോ അപ്പൊ അതിന്റെ അവർലി കിട്ടും ഓക്കെ അതവിടെ നിക്കട്ടെ അപ്പൊ ഇതാണ് നമ്മൾ ഓരോന്നും പറയുന്നത് ആനുവൽ ഡിമാൻഡ് ആനുവൽ ആനുവൽ ആവറേജ് ഡെയിലി ഡിമാൻഡ് ഇത് കഴിഞ്ഞ് നമുക്ക് അവർലി ഡിമാൻഡും കൂടെ പറയാം നമുക്ക് അങ്ങോട്ട് പോവാം അപ്പൊ ഈ രണ്ട് ടേംസ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം ഇനി നമുക്ക് കണ്ടെങ്കിൽ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഇതുപോലെ ചോദിക്കാം ആനുവൽ ആവറേജ് പെർ ക്യാപിറ്റ ഡെയിലി ഡിമാൻഡ് ഒരു ദിവസം ഒരാൾക്ക് ആവശ്യമുള്ള എത്രമാത്രം വാട്ടർ ക്വാണ്ടിറ്റി ഉണ്ട് പെർ ക്യാപിറ്റ ഓക്കെ പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് പെർ പേഴ്സൺ ഒരാൾക്ക് എത്രമാത്രം ആവശ്യമുണ്ടെന്ന് അറിയാൻ എന്ത് വേണം ഇതെന്ന് പറഞ്ഞാൽ ഡെയിലി ഓക്കെ ഇത് ഡെയിലി ആണല്ലോ ഇത് ക്ലിയർ ആണല്ലോ ആനുവൽ ഡിമാൻഡ് ഡിവൈഡ് ബൈ 365 ചെയ്യുമ്പോൾ ഡെയിലി കിട്ടും ഇനി ഡെയിലി ഒരാൾക്ക് വേണ്ട അറിയാൻ വേണ്ടി എന്ത് ചെയ്യണം
അവിടത്തെ പോപ്പുലേഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പോരായോ? അപ്പൊ ഒരാളുടെ കിട്ടത്തില്ലയോ, പെർ ക്യാപിറ്റ കിട്ടത്തില്ലയോ? ഡിവൈഡഡ് ബൈ പി ചെയ്യുമ്പോ എന്ത് കിട്ടും? പെർ ക്യാപിറ്റ, പെർ ക്യാപിറ്റ ഡിമാൻഡ് കിട്ടാൻ, ഡെയിലി പെർ ക്യാപിറ്റ ഡിമാൻഡ് കിട്ടാൻ എഗെയിൻ അതിന് ഏത് ആവറേജ് ഡെയിലി ഡിമാൻഡിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യണം? ആവറേജ് ഡെയിലി ഡിമാൻഡിനെ പോപ്പുലേഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ പെർ പേഴ്സൺ നമുക്ക് കിട്ടും. ഓക്കെ, ആ മൂന്ന് കാര്യം ക്ലിയർ ആയോ? നമുക്ക് ഇച്ചിരി പെരുക്ക പോവാ, സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് പിന്നെ ഇച്ചിരി സ്പീഡി പോവാ. ഒന്ന് ചിലപ്പോ ചെറിയ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്, അപ്പൊ അത് നമുക്ക് കളയാൻ പാടില്ല. ഇപ്പൊ ടോട്ടൽ പോപ്പുലേഷൻ തന്നു, ടോട്ടൽ പോപ്പുലേഷനും ഡെയിലി ഡിമാൻഡും തന്നു, ടോട്ടൽ ആവറേജ് ഡെയിലി ഡിമാൻഡും തന്നു, പോപ്പുലേഷൻ ചെയ്തു. പെർ ക്യാപിറ്റ ചോദിക്കുവാണെങ്കിൽ എന്ത് വേണം? ആ ഡെയിലി ഡിമാൻഡിനെ ടോട്ടൽ പോപ്പുലേഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുവാണ് പെർ ക്യാപിറ്റ കിട്ടും. ഓക്കെ, ഇനി ആനുവൽ ഡിമാൻഡ് തരുന്നെങ്കിൽ ഒന്നും കൊണ്ടും കൂടെ ഡിവൈഡ് ചെയ്യണം, 365 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അതുകൊണ്ട് അപ്പോൾ നമുക്ക് ഡെയിലി ആവത്തുള്ളൂ, പിന്നെയാണ് പോപ്പുലേഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ ബേസിക് ആയിട്ടൊന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്, എന്താണ് അവർലി എന്താണ് ഡെയിലി. ഓക്കെ, ഇനി പി എന്ന് പറയുന്നത് എന്താ? ഡിസൈൻ പോപ്പുലേഷൻ. ഈ ഡിസൈൻ പോപ്പുലേഷൻ എന്ന് പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞാല് നമ്മൾ ഫോർകാസ്റ്റിംഗ് പി എന്ന് പറയുന്ന ഒരു പോപ്പുലേഷൻ കണ്ടുപിടിക്കും, ഫോർകാസ്റ്റിംഗ് വഴി കണ്ടുപിടിക്കുന്ന പോപ്പുലേഷൻ ആണ് അവിടെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്, അതിന് പറയുന്ന പേരാണ് ഡിസൈൻ പോപ്പുലേഷൻ. ഓക്കെ, പ്രസന്റ് പോപ്പുലേഷനെ ഒരിക്കലും നമ്മൾ ചെയ്യത്തില്ല, എപ്പോഴും നമ്മൾ ഫ്യൂച്ചർ കൺസിഡർ ചെയ്ത് മാത്രമേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ഡിസൈൻ പോപ്പുലേഷൻ, ചില ചില ചെറിയ ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടെ പ്രതീക്ഷിക്കാം. ഡിസൈൻ പി റെപ്രസെന്റ് ചെയ്യുന്നത് പ്രസന്റ് പോപ്പുലേഷൻ ആണോ ഫ്യൂച്ചർ ആണോ, അല്ല ഡിസൈൻ പോപ്പുലേഷൻ ആണ്. അപ്പൊ ടേം എന്ന് പറയുന്നത് ഡിസൈൻ പോപ്പുലേഷൻ ആണ്, പി എന്ന് പറയുന്ന ടേം. ഇനി യൂണിറ്റ് ഓഫ് വാട്ടർ ഡിമാൻഡ് ഓൾറെഡി ഞാൻ പറഞ്ഞു, ഏത് ടൈമിലാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? വാട്ടർ ഡിമാൻഡിന്റെ യൂണിറ്റ് ഓവർസിയറിലൊക്കെ ചോദിക്കാം കേട്ടോ, വാട്ടർ ഡിമാൻഡിന്റെ യൂണിറ്റ് എൽ പി സി ഡി, പെർ ക്യാപിറ്റ പെർ ഡേ. പെർ ക്യാപിറ്റ പി സി കമ്പൈൻഡ് ആട്ടോ, പെർ ക്യാപിറ്റ പെർ ഡേ. ഇവിടെ പെർ ഇല്ല, ഡേയുടെ ഡി എ ഉള്ളു കേട്ടോ, എൽ പി സി ഡി. ഓക്കെ, എൽ പി സി ഡി ലിറ്റേഴ്സ്, ഫുൾ ഫോം ഒക്കെ ചോദിക്കാം കേട്ടോ, ലിറ്റേഴ്സ് പെർ ക്യാപിറ്റ പെർ ഡേ. ഓക്കെ, ദാറ്റ് ഈസ് യൂണിറ്റ് ഫോർ വാട്ടർ ഡിമാൻഡ്. ഓക്കെ ആണല്ലോ, യൂണിറ്റ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ചോണേ. ഓക്കെ, ഇനി ഏതൊക്കെ ടൈപ്പ് വാട്ടർ ഡിമാൻഡ് ഉണ്ട്? അപ്പൊ നമുക്കറിയാം വാട്ടർ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ട്. നമ്മളുടെ വീട്ടിൽ മാത്രം യൂസ് ചെയ്താൽ മതിയോ വാട്ടർ? ഇൻഡസ്ട്രീസ് ഉണ്ടെങ്കിൽ ഇൻഡസ്ട്രീസിൽ യൂസ് ചെയ്ത് വേണം, ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ യൂസ് ചെയ്യണം, അങ്ങനെ പല കൊമേഴ്ഷ്യൽ പർപ്പസ് യൂസ് ചെയ്യണം, പബ്ലിക് ബാത്റൂംസ് അങ്ങനെയൊക്കെ ഉള്ള പബ്ലിക് യൂസസിന് വേണം. പിന്നെ ഫയർ ഡിമാൻഡ്, ഈ ഫയർ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഫയർ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് ഏതൊക്കെ രീതിയിൽ കൺസിഡർ ചെയ്യാം ഫയർ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ? പെട്ടെന്ന് എവിടെയെങ്കിലും തീയോ എന്തെങ്കിലും കത്തുവാണെങ്കിൽ അത് അണയ്ക്കാനുള്ള ആ ഒരു അത്രയും കുറച്ച് വെള്ളം മതിയോ, ഒരുപാട് വെള്ളം വേണ്ടായോ? അപ്പൊ അത് നമ്മൾ ഓൾറെഡി അത് കൺസിഡർ ചെയ്യണം, അത്രയും ഫയർ ഡിമാൻഡിന് കുറച്ച് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ഡിസൈൻ ചെയ്യാൻ. അല്ലാതെ ആവശ്യമുള്ളതെല്ലാം കമ്മ്യൂണിറ്റിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുവാണെങ്കിൽ നമുക്ക് അവിടെ അത് തീയെന്ന് അണയ്ക്കാനുള്ള വെള്ളം എപ്പോഴും കിട്ടിയെന്ന് വരത്തില്ല. അപ്പൊ അതിനൊരു സ്പെസിഫിക് ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ നമ്മൾ അവിടെ മാറ്റി വെക്കണം. അതാണ് ഫയർ ഡിമാൻഡ് എന്ന് പറയുന്നത്. ഇനി കോമ്പൻസേറ്റ് ലോസസ് അല്ലെങ്കിൽ ലോസസ് ആൻഡ് തെഫ്റ്റ് എന്നൊക്കെ പറയാം. അതെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ചിലയിടത്തൊക്കെ നമുക്കറിയാം മുംബൈയിലൊക്കെ വലിയ സിറ്റീസിലൊക്കെ ചിലയിടത്തൊക്കെ ആണെങ്കിൽ പൈസ കൊടുത്തിട്ടാണ് വാട്ടർ ഒക്കെ വാങ്ങുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഏരിയാസിലൊക്കെ വാട്ടർ മോഷ്ടിച്ചുകൊണ്ട് പോവാം, അതാണ് ഈ ലോസസ് ആൻഡ് തെഫ്റ്റ് എന്നൊക്കെ പറയുന്നത്. ലോസസ് എന്ന് പറയുന്നത് പൈപ്പിൽ ലീക്കേജ് വരാം. ഓക്കെ, ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം പോകുമ്പോഴത്തേക്ക് നമ്മൾ കറക്റ്റ് ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ അവിടെ അങ്ങനെ വിടാൻ പറ്റത്തില്ല, എക്സ്ട്രാ കുറച്ച് കൺസിഡർ ചെയ്യണം. അവിടെ ഏതെങ്കിലും ലീക്കേജ് ഉണ്ടെങ്കിൽ ആ ലീക്കേജ് വഴി വാട്ടർ വെളിയിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ എന്തും കൂടെ കൺസിഡർ ചെയ്യണം, ആ പോകുന്ന ലോസസ്, പിന്നെ എന്തെങ്കിലും തെഫ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ അത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വാട്ടർ ഡിമാൻഡിനകത്ത് നമ്മൾ കൺസിഡർ ചെയ്യണം. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആണല്ലോ. വാട്ടർ എങ്ങനെയൊക്കെയാ ഡിമാൻഡ് എന്ന്, ഡൊമസ്റ്റിക് ഡിമാൻഡ് നമ്മളുടെ ദൈനംദിന ആവശ്യം, ഡൊമസ്റ്റിക് വാട്ടർ ഡിമാൻഡ്, ഇൻഡസ്ട്രിയൽ വാട്ടർ ഡിമാൻഡ്. ഇൻഡസ്ട്രി വേറെ, ഇൻസ്റ്റിറ്റ്യൂഷണൽ വേറെയാണ്, രണ്ടും രണ്ടാണ്. ഇൻഡസ്ട്രിയൽ വാട്ടർ ഡിമാൻഡ്, ഇൻസ്റ്റിറ്റ്യൂഷനും കൊമേഴ്ഷ്യലും നമ്മൾ കമ്പൈൻഡ് ആയിട്ടായിരിക്കും ചിലപ്പോൾ കൂടുതലും പറയുന്നത്. അതിന്റെ സെപ്പറേഷൻ ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. കൂടുതലും കമ്പൈൻഡ് ആയിട്ടായിരിക്കും ചോദിക്കുന്നത്. ഇനി ഇൻ കേസ് എന്തെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കുവാണെങ്കിൽ അതും പഠിച്ചു വെച്ചിരിക്കണം. എല്ലാ തവണയും ഒരു ഓവർസിയർ എക്സാമിന് ഈ വാട്ടർ ഡിമാൻഡിനകത്ത് നിന്ന് വാല്യൂസ്, ഇപ്പൊ ഡൊമസ്റ്റിക്കിന് എത്ര ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ വേണം, അല്ലെ ഇൻഡസ്ട്രിക്ക്, അല്ലെങ്കിൽ ഓഫീസ്, സ്കൂള്, അപ്പൊ അതിന് വരെ ഈ ഓവർസിയർ റേഞ്ചിലൊക്കെ, ഓവർസിയർ ആവട്ടെ എ ആവട്ടെ, എല്ലാ തവണ ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻസ് അധികം നമുക്ക് വരും. ഇപ്പൊ അടുത്ത കെ എൽ ഡി സിയുടെ എക്സാം വരുവാണ്, അതിന്റെ പ്രീവിയസ് ഇയർ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന്ന് തന്നെ ഫയർ ഡിമാൻഡ് ചോദിച്ചിട്ടുണ്ട്, ഡൊമസ്റ്റിക് വാട്ടർ സപ്ലൈ ചോദിച്ചിട്ടുണ്ട്,
അതി പഠിക്കുന്ന പോർഷൻ എന്ന് പറയുന്നത് ചുമ്മാ വിട്ട് കളയില്ല, എല്ലാം നല്ല രീതിയിൽ നമ്മൾ മനസ്സിലാക്കി എന്തായാലും വാട്ടർ ഡിമാൻഡ് എല്ലാം നല്ല പക്കായിട്ട് വേണം നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ക്വാളിറ്റി പഠിക്കാൻ നേരം അങ്ങോട്ട് പോവാവുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾക്ക് പഠിക്കാനുള്ള ഒരു ടാബുലാർ കോളം. ഈ ടാബുലാർ കോളം കണ്ടൊന്നും പേടിക്കണ്ട, ഞാൻ പിന്നെ എല്ലാത്തിനകത്ത് ഒന്നും കളയരുത് എന്നൊരു മനോഭാവം കൊണ്ട് ഇങ്ങോട്ട് ഇങ്ങനെ എല്ലാം കൂടെ കയറ്റി വെച്ചെന്നേ ഉള്ളൂ. നമുക്ക് പഠിക്കേണ്ടത് ഞാൻ അവിടെ ഫോക്കസ് ചെയ്ത് തന്നിട്ടുണ്ട്, ക്വസ്റ്റ്യൻസ് കൂടുതൽ എങ്ങനെയാ ചോദിക്കുന്നതെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യട്ടെ. ഇത് കുറച്ച് നേരത്തേക്ക് നിങ്ങൾ ഈ ഒരു എന്റെ കൂടെ ഞാൻ പറയുമ്പോൾ തന്നെ വായിച്ചു പോകണം, ചുമ്മാ കേട്ടു പോകരുത്, ആ ഒരു സമയത്ത് പഠിക്കാനും ശ്രമിക്കണം. ഓക്കെ, നമ്മളിപ്പോ ഡിമാൻഡ് പറഞ്ഞല്ലോ, തൊട്ട് മുമ്പ് ഡിമാൻഡ് പറഞ്ഞല്ലോ, ഡൊമസ്റ്റിക്, ഇൻഡസ്ട്രിയല്, ഇൻസ്റ്റിറ്റ്യൂഷനല്, പിന്നെ പബ്ലിക് യൂസ്, ഫയർ ഡിമാൻഡ്. അപ്പൊ അതെല്ലാം കൂടെ ഒരു ടാബുലാർ കോളം ആക്കിയതാണ്. നോക്കിയേ, ഡൊമസ്റ്റിക് ഡിമാൻഡ്, ഇൻഡസ്ട്രിയൽ ഡിമാൻഡ്, ഇൻസ്റ്റിറ്റ്യൂഷനൽ ആൻഡ് കൊമേഴ്ഷ്യൽ ഡിമാൻഡ്, സോറി, ഇൻസ്റ്റിറ്റ്യൂഷനൽ ആൻഡ് കൊമേഴ്ഷ്യൽ, ഇൻഡസ്ട്രിയൽ കൊമേഴ്ഷ്യൽ അല്ല കേട്ടോ, ഇവിടെ നിന്ന് മാറ്റി തരാവേ. ഇവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഞാൻ മാറ്റിത്തരാം. അപ്പൊ കേട്ടോ, ഓക്കെ, ഡൊമസ്റ്റിക് ഡിമാൻഡ് ആദ്യം തൊട്ട് നോക്കിയാൽ, ഡൊമസ്റ്റിക് ഡിമാൻഡ് പല രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കുക. ഒന്ന്, എപ്പോഴും നമ്മൾ ക്വസ്റ്റ്യൻ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കുമ്പോ, വാട്ട് ഈസ് ദ ഡൊമസ്റ്റിക് ഡിമാൻഡ് ഓഫ് എ കമ്മ്യൂണിറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. ജനറൽ ആയിട്ട് ചുമ്മാ അങ്ങനെ ചോദിക്കുകയാണ്, ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലെങ്കിൽ മിനിമം ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. മിനിമം 135 എൽ പി സി ഡി വേണം, 135. ആ 135 ഒരു കാലത്തും മറക്കരുത്, 135 എൽ പി സി ഡി വേണം. ബട്ട് അതിനെ നമ്മളൊന്ന് ക്ലാസിഫൈ ചെയ്യുവാണെങ്കിൽ ആക്ച്വലി അത് ലോ ഇൻകം ഗ്രൂപ്പിനാണ് 135 നമ്മൾ പറയുന്നത്. എൽ ഐ ജി എന്ന് കണ്ടാൽ ലോ ഇൻകം ഗ്രൂപ്പ്, ദാറ്റ് ഈസ് വിത്തൗട്ട് ഫുൾ ഫ്ലഷിംഗ് സിസ്റ്റം എന്നൊക്കെ പറയാം. ഫ്ലഷിംഗ് സിസ്റ്റം ഒന്നും അവൈലബിൾ ഇല്ലാത്ത കുറച്ച് ലോവർ ലെവലിലുള്ള കമ്മ്യൂണിറ്റി ഒക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പൊ സ്ലം ഏരിയാസ് അങ്ങനെയൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യുവാണെങ്കിൽ അതൊക്കെ ലോ ഇൻകം ഗ്രൂപ്പ് ആണ്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് എന്തായാലും ഒരാൾക്ക് എത്ര വേണം, ഒരാൾക്ക് ഡൊമസ്റ്റിക് ഡിമാൻഡ് അയാളുടെ ആ ഒരു ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ വേണ്ടി എത്ര വേണം, 135 എൽ പി സി ഡി. പിന്നെ നമുക്കറിയാം എന്തായാലും വേരിയേഷൻ വരും, അപ്പൊ 135 to 225 വരെയാണ് റേഞ്ച് പറയുന്നത്. അപ്പൊ എല്ലാ തവണ റേഞ്ച് ചോദിക്കത്തില്ല, മിക്കവാറും 135 എൽ പി സി ഡി ആയിരിക്കും കാണുന്നത്, കാരണം ലോവർ ലിമിറ്റ് മിനിമം എത്ര വേണം. ഓക്കെ, അതിൽ നിന്ന് ചിലർക്ക് 225 വേണമായിരിക്കും മിനിമം, ഇത് മിനിമം റേഞ്ച് തന്നെ പറയുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു വേരിയേഷൻ അവിടെ ഉണ്ട് എങ്കിലും 135 നോട്ട് ചെയ്യണം. മെയിൻ ആയിട്ട് അത് ഫോക്കസ് ചെയ്യുന്ന ഏത് ഗ്രൂപ്പിനാ, ലോ ഇൻകം ഗ്രൂപ്പ് എന്ന് ചോദിക്കാം, അല്ലെ വിത്തൗട്ട് ഫുൾ ഫ്ലഷിംഗ് സിസ്റ്റം, അങ്ങനെ ഏത് രീതി വേണമെങ്കിലും ചോദിക്കാം. ഇനി ഹൈ ഇൻകം ഗ്രൂപ്പ് എടുക്കുവാണെങ്കിൽ, കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയും ചോദിക്കാം, മാറ്റിത്തരാം, വിത്ത് ഫുൾ ഫ്ലഷിംഗ് സിസ്റ്റം കേട്ടോ. വിത്ത് ഫുൾ ഫ്ലഷിംഗ് സിസ്റ്റം ആണെങ്കിൽ അവിടെ എത്ര വരും, 200 എൽ പി സി ഡി. ഇത് രണ്ടും നോട്ട് ചെയ്തോണം. ഹൈ ഇൻകം ഗ്രൂപ്പ് എടുത്ത് ചോദിക്കുകയാണ്, അല്ലെ വിത്ത് ഫുൾ ഫ്ലഷിംഗ് സിസ്റ്റം ആ ചോദിക്കുന്നെങ്കിൽ ഏതെടുക്ക, 200 എൽ പി സി ഡി. ഓക്കെ, 135 ഡൊമസ്റ്റിക് ഡിമാൻഡ്, 135 ആണ് ഫോർ ലോ ഇൻകം ഗ്രൂപ്പ്. ഫോർ ഹൈ ഇൻകം ഗ്രൂപ്പ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഫുൾ വിത്ത് ഫുൾ ഫ്ലഷിംഗ് സിസ്റ്റം പറയുവാണെങ്കിൽ എത്രയാണ്, 200 എൽ പി സി ഡി. ഓക്കെ, ഇനി ഇൻഡസ്ട്രിയൽ ഡിമാൻഡ്, ഇൻഡസ്ട്രിയൽ ഡിമാൻഡ് ചോദിക്കുവാണെങ്കിൽ നോർമലി 50 എൽ പി സി ഡി. ഓക്കെ, ആ ലോവർ ലിമിറ്റ് ശ്രദ്ധിച്ചാൽ മതി. ഇനി അതിന്റെ വേരിയേഷൻ 450 വരെ വരാം. 450 വരെയുള്ള റീസൺ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, ചിലത് ചെറിയ ഇൻഡസ്ട്രി ആയിരിക്കും, ചിലത് ഭയങ്കര വലിയ ഇൻഡസ്ട്രി ആയിരിക്കും. അപ്പൊ അവിടെ ഒരുപാട് വാട്ടറിന്റെ ഡിമാൻഡ് വേണ്ടി വരും. അപ്പൊ അതെന്ന് പറയുന്നത് ആ റേഞ്ച്, രണ്ടോടെ ഏകദേശം ആ റേഞ്ച് തന്നെയാണ്. ഈ ഹൈ ഇൻകം ഗ്രൂപ്പ്, ലോ ഇൻകം ഗ്രൂപ്പ്, ഡൊമസ്റ്റിക് ഡിമാൻഡ് മാത്രമേ എടുത്ത് ചോദിക്കൂ കേട്ടോ. ഡൊമസ്റ്റിക് ഡിമാൻഡ്, ലോ ഇൻകം ഗ്രൂപ്പ് എത്രയാണ്, ഹൈ ഇൻകം ഗ്രൂപ്പിന് എത്രാന്ന് ചോദിക്കും. ബാക്കി എല്ലാത്തിനും ലോയും ഹൈയും ചോദിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ സെയിം ആയിട്ട് അവിടെ എഴുതിയിരിക്കുന്നത്. ഇൻഡസ്ട്രിയൽ ഡിമാൻഡ് ചോദിക്കുവാണെങ്കിൽ എത്ര, 50 എൽ പി സി ഡി. ഓക്കെ, ഇൻഡസ്ട്രിയിലാണ് 50 എൽ പി സി ഡി ടു മാക്സിമം 450, അല്ലെങ്കിൽ വലിയ ഇൻഡസ്ട്രി ആണെങ്കിൽ 450 വരെ അത് പോവാം. ഓക്കെ ആണോ ഈ റേഞ്ച്? ഇവിടെ ചിലപ്പോ ചിലർ മാറ്റി കണ്ടിട്ടുണ്ട്, ഈ 450 കറക്റ്റ് ആണ്, 450 എൽ പി സി ഡി കറക്റ്റ് ആണ്. അത് ഒരുപാട് വലിയ ഇൻഡസ്ട്രീസ് ആണെങ്കിൽ അത്ര ആവശ്യം അവിടെ വരും. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ആൻഡ് കൊമേഴ്ഷ്യൽ ഡിമാൻഡ് നേരത്തെ നമ്മൾ കമ്പൈൻഡ് ആയിട്ട് പറയുവാണെങ്കിൽ നോക്കി, 20 എൽ പി സി ഡി ആണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ആൻഡ് കൊമേഴ്ഷ്യൽ ഡിമാൻഡിനകത്ത് പറയുന്നത്. 20 എൽ പി സി ഡി, അത് മാക്സിമം പോകുന്നത് 50 എൽ പി സി ഡി വരെ വരാം. ഓക്കെ,
20 and 50. Ah, 50 focus limit note the vaikumba. Low income group domestic demand 135, high income group it is 200, industrial demand 50. Rendu case industrial demand 50 aanu varunathu. Ettu minimum industry 50 varum. Institutional and commercial demand combined institution commercial combined ആണ് നമ്മൾ പറയുന്നത് 20 LPCD. Okay. ഇനി ഇവിടെ പറയുന്നൊക്കെ industrial and commercial. ഇത് രണ്ടും കൂടെ combine ചെയ്യുക. Industrial and commercial demand. അതിപ്പോ എനിക്ക് തെറ്റിപ്പോയെന്ന് വിചാരിച്ച് തെറ്റിയിട്ടൊന്നുമില്ല. Industrial ഉം commercial ഉം കൂടെ combine ചെയ്യുമ്പോൾ എത്ര വരും? 50 plus 20 എത്ര വരുന്നേ? 50 plus 20. 70 അല്ലയോ? 70. Okay, that's why 70 is the industry and commercial and institution. We add 70. 70 industrial and commercial demand. Now, we have a red color. Red color gaana red color domestic demand red color industry 50 ya sapnam choy separate aadi choykana 50 LPCD commercial separate aadi choykana 20 LPCD industrial and commercial demand nu combine choykanaage ethra 70 LPCD appo add cheyina kaaryamaanu idu add cheedittunde idu add cheedittunde alladhe idu oronu eduth add cheyanda appo ningal avasaanam total nokkumbo confusion aavarudhu adondana parayune ini water for public use. Public use in a number 10 LPCD and normal at a consider in a public use in a 10 LPCD. Any fire demand out in the kettle, carna fire demand in number separate at a wear for a formula. So you see the turn of fire demand out a calculate in a theft and leakage. I link it losses and theft in the varna other 55 LPCD. Reward loss of one chances. Public uses in a kind of good at the car, no leakage on the continuous at a national unknown dirigum. At the Pokondi Rikin, the full day throughout the day, and in a month and a jet, Shiriaga, the number of the loss icon dirigum. Other one of the Korachu Kuda the Lana, 55 LPCD. In a number total is Joku and a total atra, total is just questions with the car, domestic demand and edit the Joku and 135 Davalo. Total demand for low income group Joku and a maximum. 270 LPCD. Total demand 270 LPCD, including domestic, industrial, losses, water, public use. Considerable 270 LPCD. And the high income group in variation increase 135 in 200 LPCD lot mari appa aur increase maatram aanu ibda add cheedittullo appa high income group varuma total demand ethra varum 335 LPCD e value idu idu ithare important aanu pinne idu ningalonnu manasilakki rendu moonu vatta nokkya padikkavune ullo industrial commercial combined 70 appa split cheyyamadi 15 20 public use in a pathish adamaname ullo but losses and theft kooduthalana 55 LPCD ini idinde percentage kuda njan thannirikkana adonnu note cheythu vechirunnamadi eppalum percentage velli reethiyil choichu kandittilla engilum text lokke parayunnundu domestic nu varuna total demand inde 50 to 60% domestic aanu industrial and commercial varuma total inde 20 to 25% water supply ane total inde 50 to 10% total demand ane aage maximum nu parnale ee 270 de 50 to 60 ibda po 270 de 20 to 25 ibda verum appo angane total demand inde percentage ana avada kaanichirikkunnu okay clear ano water demand clear ano okay ano clear ano okay, the particular ether some mendila ningala or ipanoka particular question ningala in la those of pass the by the guide and PPT on just in Yamotan and Muna tabular column manicure, other la on the revise and got over those revise aimed at the Mansi or Adivat particular anangile, actually Marco
प्रीवियस इयर वर्कउट सिंपल ओर्म वर्यन टोटल मरक 275 टोटल ग्रूप मनसो लो इनकम ग्रूप हाई इनकम ग्रूप ओके डोमेस्टिक डिमांड एवंटाने डाबुलाकोड़ी नोकी पढ़ाना इन इचि वाईक वाईक डोमेस्टिक डिमांड नमक ड्रिंकिंग पर्पस कुकिंग बातिंग लोण स्प्रिंग्लिंग गार्डनिंग सानिटरी पर्पस एल चेरान डोमेस्टिक डिमांड इन अरते फॉर रिच लिविंग अलग हाई क्लास फैमिली हाई इनकम ग्रूप आने 200 ओके आो रूम इन लो इनकम ग्रूप अल मिडिल क्लास लिविंग आने 135 ओके पेसेंटेज 50-60 बट कुछ नोकी मनसू इन इत नोके पर कैपिटा डिमांड फॉर नर्सिंग होम्स बोर्डिंग स्कूल एंड हॉस्टल्स ओवरसियर क्वेश्चन चोदा नर्सिंग होम्स नाम पढ़े डोमेस्टिक डिमांड नमक पक्षे क्वस्टन चोदच नर्सिंग होम वे बोर्डिंग स्कूल हॉस्टल वे नमक अवड़े एवसरा वे मिनिम एत्र वे 135 LPCD अदेवड़ाने आईकोटे नर्सिंग होम आईकोटे बोर्डिंग स्कूल आईकोटे हॉस्टलस आईकोटे ऐसा वे दस 135 LPCD क्वस्टन इंगे ट्विस्ट चोदा कटो ओके नाम पढ़ इवे अयो या पढ़ो अबराूर दस 135 मिनिम वे अब लो क्लास आईकोटे हाई क्लास आईकोटे मिनिम एत्र वे 135 LPCD ओके श्रद्धि इन क्वस्टन वो नर्सिंग होम बोर्डिंग स्कूल ऑफीस क्यों याटो स्कूल कॉलेज ऑफीस नामसिक स्थल पर हॉस्टल नाम बोर्डिंग स्कूल अदेट पेर मारे नर्सिंग होम्स ओके अल नर्सिंग होम्स इंस्टिट्यूशन इंस्टिट्यूशन अवे कुछ वेरियन अवे वो इंस्टिट्यूशन ना डोमेस्टिक पर्पस रीतील अवे वे डोमस्टिक इंक्लूड वीटी ताम हॉस्टल ताम वे 135 LPCD वे अगर या टेब ओके क्लियर आर क्लियर आर मरक इन चोच्चे ओके इन नोकिए इन अच्छे सब डिवेडे इत्र क्यों इतनाच लिविंग क्यों पर पेड़ इन वाली क्वस्टन या कोटल फोकस 200 एनिका सब डिविशन तक ड्रिंकिंग 5 कुकिंग 5 बाति कूड़ल कुलो बाति 75 वाषिंग 25 वाषिंग ऑफ यूटेंसिल पात्र कहिया 15 मे हाउस क्लीन 15 लॉन वाटरिंग 15 फ्लशिंग ऑफ वाटर क्लोसेट वाटर क्लोसेट बाति कुछ हाई वाटर डिमांड अवड़ आवश्यक वरुद ओके अब वे नोट ऐटों कूड़ा एवं यूस चो बाति अगर नोटे मिडिल क्लास 135 वरान सब डिविशन इवे का इवे बाति 55 ड्रिंकिंग कुकिंग ऐसे सेंटो बाकी कुछ वेरियन 135 मिडिल क्लास लिविंग ओके अड़ोर इंपॉर्टेंट आईटर इंस्टिट्यूशनल नीड्स इंस्टिट्यूशन पर हॉस्पिटल हॉटल बोर्डिंग स्कूल अब ऑलरेडी इवे पर हॉस्टल बोर्डिंग स्कूल बोर्डिंग कॉलेज ताम स्थल अदेपुर 135 रेस्टोरेंट्स स्कूल एंड कॉलेज डेली नाम कॉलेज अत्यावश्यम बाथरूम वाशा अत्र क्यों अब अमुक 135 अत्र वे पल्ल कुमेज अद अवड़ी 45 मैं सीमा हॉल्स तीयटर्सिफ्टी क्वस्टन चोदे हॉस्पिटल बेडिनुसरी क्वस्टन चोदच इंस्टिट्यूशन हॉस्पिटल बेड नंबर आटो
100 ബെഡിനേക്കാളും കൂടുതൽ ഉണ്ടെങ്കിൽ ഒരാൾക്ക് എത്ര വേണം 450 എൽ പി സി ഡി ആണ് പറയുന്നത്. മോർ ദാൻ 100 ബെഡ് ആണെങ്കിൽ 450 എൽ പി സി ഡി, ലെസ് ദാൻ 100 ബെഡ് ആണെങ്കിൽ ബെഡ് ആണ് ഹോസ്പിറ്റൽസിനകത്ത് ബെഡ് നമ്പർ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ലെസ് ദാൻ 100 ആണെങ്കിൽ 340, മോർ ദാൻ 100 ആണെങ്കിൽ 450. ഓക്കെ, അത് പഠിക്കണം. 450, 340. പിന്നെ ഹോട്ടൽ, ഹോട്ടൽസിലൊക്കെ പെർ ബെഡ്, ഹോട്ടലിനകത്ത് പെർ ബെഡ് പറയുവാണെങ്കിൽ 180. ഹോസ്റ്റൽസ്, ഹോട്ടലും ഹോസ്റ്റലും മാറിപ്പോയരുത്. ഹോട്ടൽസിനകത്ത് 180 ഉള്ളൂ, ബട്ട് ഹോസ്റ്റൽസ് 180 ഉണ്ട്. ഹോസ്റ്റൽസ്, ബോർഡിംഗ് സ്കൂൾസ്, നേഴ്സിംഗ് ഹോംസ്, ബോർഡിംഗ് കോളേജസ് ഒക്കെ ആണെങ്കിൽ 135. പിന്നെ റെസ്റ്റോറൻറ്റിലൊക്കെ, റെസ്റ്റോറൻറ്റ്, എയർപോർട്ട്, ബസ് സ്റ്റാൻഡ് അങ്ങനെയൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് 70 എൽ പി സി ഡി പെർ സീറ്റ്, ഒരു സീറ്റ് അതനുസരിച്ചാണ് കണക്ക്. റെസ്റ്റോറൻറ്റ് പെർ സീറ്റ്, എയർപോർട്ട്, സീപോർട്ട് അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡ്സ് അങ്ങനെയൊക്കെ എല്ലാം ആ കാറ്റഗറി എല്ലാം വരുന്നത് 70 എൽ പി സി ഡി ആണ്. ഇനി സ്കൂൾ കോളേജ് ഒക്കെ 45 ആണ്. ഇവിടെ നോക്കിയേ ഓഫീസസ് അതുപോലെ തന്നെ ഈ സ്കൂൾ കോളേജ് അതൊക്കെ ഒരേ കാറ്റഗറി വരുന്ന ഓഫീസ്, ഡേ സ്കൂൾസ്, അതാണ് സ്കൂൾ ഡേ സ്കോളേഴ്സ് നമ്മൾ പറയുമല്ലോ, വന്നു പോകുന്ന, ഡെയിലി വന്നു പോകുന്ന അങ്ങനെയുള്ളവർക്ക് ഒരു 45 മിനിമം. അതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് 45 തൊട്ട് 90 ആണ് അതിന്റെ റേഞ്ച്. ഇതെല്ലാം ഇങ്ങനെ ചോദിക്കും. ഓഫീസിലായിരിക്കും കൂടുതലും ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിട്ട്, ഓഫീസിന്റെ നീഡ് ആയിരിക്കും ചോദിക്കുന്നത്. ഓഫീസ് ആണെങ്കിൽ എത്രയാണ്? 45 തൊട്ട് 90 എൽ പി സി ഡി. തിയേറ്റർ ഒന്നും വലിയ രീതിയിൽ കണ്ടിട്ടില്ല എങ്കിലും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല, എവിടുന്ന ക്വസ്റ്റ്യൻ വരുന്നതെന്നും അറിയത്തില്ല. ഓക്കെ ആണോ? ഒന്നുകൂടെ വേണേ ഇത് നോക്കാം. ഹോസ്റ്റൽസ്, ഹോസ്പിറ്റൽസ് ബെഡ് മൂറി കുറവാണെങ്കിൽ 340, മൂറി കൂടുതലാണ് 450. ഹോട്ടൽ പെർ ബെഡ്, ഹോട്ടൽ പെർ ബെഡ് 180. ഹോട്ടൽസ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഹോസ്റ്റൽസ്, ബോർഡിംഗ് ഹോംസ് ഒക്കെ ആണ് 135. റെസ്റ്റോറന്റ് പെർ സീറ്റ് ഒക്കെ പറയുവാണെങ്കിൽ 70. അത് തന്നെ എയർപോർട്ട്, ബസ് സ്റ്റാൻഡ്, സീപോർട്ട് ഒക്കെ വരുവാണെങ്കിൽ 70. ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടത് ഓഫീസസിലാണ്. ഓഫീസസ്, ഓഫീസസ് എന്ന് വെച്ചാൽ ആൾക്കാർ ഡെയിലി പോയി വരുന്ന സ്ഥലങ്ങള്. ഓഫീസ് ആണെങ്കിലും സ്കൂൾ ആണെങ്കിലും കോളേജ് ഒക്കെ ആണെങ്കിലും ഡെയിലി പോയി വരുന്നതാണെങ്കിൽ 45 തൊട്ട് 90, അതിനിരട്ടി, 45 തൊട്ട് 90 എൽ പി സി ഡി അവിടെ ആവശ്യമായിട്ട് വരും. സിനിമ ഹോൾസ് 50. ഓക്കെ, ഇതെല്ലാം ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കേണ്ടതാണ്. ഇത് ഇത്രയും എനിക്ക് എന്താ കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യാനേ പറ്റൂ. നിങ്ങൾ ഇത് എന്തായാലും അത് പഠിച്ചിരിക്കണം. ഓക്കെ, ഇനി ഇൻഡസ്ട്രിയൽ നീഡ്സ് ആണെങ്കിൽ ഇത്രയും. പക്ഷെ ഇൻഡസ്ട്രിയൽ നീഡ്സ് നിങ്ങൾ വലിയ മൈൻഡ് ചെയ്യേണ്ട, ഇൻഡസ്ട്രിയിൽ ഒരുപാട് അങ്ങനെ ചോദിച്ചിട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. പറ്റുന്നവര് ബാക്കി എല്ലാം പഠിച്ചിട്ട് ഓരോ ദിവസം ഓട്ടോമൊബൈലിന് എത്ര വേണം അല്ലെങ്കിൽ ഡിസ്റ്റില്ലറി അങ്ങനെ വേണമെങ്കിൽ പഠിച്ചു. ഇവിടെ ഫോക്കസ് ചെയ്യേണ്ട പേപ്പർ ഇൻഡസ്ട്രി ഒന്ന് നോക്കി വെച്ചേരാ കേട്ടോ. പേപ്പറും ടെക്സ്റ്റൈൽസ് ഒന്ന് നോക്കിയേരെ. മേ ബി ചിലപ്പം എല്ലാം ടണ്ണിലാണ്, യൂണിറ്റ് പ്രൊഡക്ഷൻ ഒക്കെ ടണ്ണിലാണ്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേരാ കേട്ടോ. ബാക്കി എല്ലാം ഒന്നും വേണ്ട, അങ്ങനെ ചോദിക്കത്തില്ല. ബട്ട് പേപ്പർ, ടെക്സ്റ്റൈൽ ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഡിമാൻഡ് ആണ് ഫയർ ഡിമാൻഡ്. ഞാൻ പറഞ്ഞു അവിടെ ഫയർ ഡിമാൻഡ്, ഞാൻ നമ്മുടെ ടാബുലാർ കോളത്തിൽ ഫയർ ഡിമാൻഡ് അവിടെ കൊടുത്തിട്ടില്ലാണ്ട്, ഇത് ബ്ലാങ്ക് ആയിട്ട് കിടക്കുക. റീസൺ ഞാൻ പറഞ്ഞു, ഫയർ ഡിമാൻഡ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് വേറെ കുറെ ഫോർമുലാസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ്. അപ്പൊ ഇതിന്റെ കൂടെ ഫയർ ഡിമാൻഡ് കൂടെ നമ്മൾ എടുക്കുക. അത് ഇക്വേഷൻ ഞാൻ കാണിക്കാം, ഫയർ ഡിമാൻഡ് എവിടെ നമ്മൾ കൺസിഡർ ചെയ്തേ. ഓക്കെ, ഫയർ ഡിമാൻഡ് എന്താ നമ്മൾ പറഞ്ഞു? പെട്ടെന്ന് എന്തെങ്കിലും ഒരു അപകടം വരുവാണെങ്കിൽ നമുക്ക് അവിടെ കുറച്ച് അധികം വാട്ടർ വേണം. അപ്പൊ അതിനാണ് നമ്മൾ ഫയർ ഡിമാൻഡ് എന്ന് പറയുന്നത്. ഓക്കെ, അതിന്റെ കൂടുതല് നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂ ആണെങ്കിൽ നോക്കിയേ, റേറ്റ് ഓഫ് ഫയർ ഡിമാൻഡ് പെർ മിനിറ്റ് നമുക്കറിയാം ഒരുപാട് വേണം. ഒരു മിനിറ്റ് 1100 ലിറ്റർ ആണ് വാട്ടർ ആവശ്യമായിട്ട് വേണം. കാരണം ഹൈ ക്വാണ്ടിറ്റിയിൽ വാട്ടർ അവിടെ നമുക്ക് സ്പ്രേ ചെയ്തെങ്കിൽ മാത്രം അവിടെ ഫയർ അണയ്ക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പെർ മിനിറ്റ് 1100 ലിറ്റർ ആണ് റിക്വയർമെന്റ്. റേറ്റ് ഓഫ് ഫയർ ഡിമാൻഡ്, ഫയർ ഡിമാൻഡ് ജനറൽ, ഇൻ ജനറൽ വേരിയേഷൻ എല്ലായിടവും വരുന്നുണ്ട്, എല്ലാം ജനറൽ ആയിട്ടാണ് ഇവിടെ പറയുന്നത്. റേറ്റ് ഓഫ് ഫയർ ഡിമാൻഡ് എത്ര? 1100 ലിറ്റർ പെർ മിനിറ്റ്, സെക്കൻഡ് അല്ല, ലിറ്റർ പെർ മിനിറ്റ്. ഓക്കെ, ആ കാര്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ എഴുതിയേക്കുന്നത് തന്നെ കേട്ടോ. ഡിസ്ചാർജ് ഇൻ ഈച്ച് സ്ട്രീം ഷുഡ് നോട്ട് ബി ലെസ് ദാൻ 1100 ലിറ്റർ പെർ മിനിറ്റ്. പിന്നെ ഓരോ സ്ട്രീം, 3 ജെറ്റ് വെച്ചിട്ട് ഓരോ സ്ട്രീമിനും പ്രൊവൈഡ് ചെയ്യണം. അത് ഇത് നോക്കിയാൽ മതി, ഇത്രയും നോക്കിയാൽ മതി, റേറ്റ് ഓഫ് ഫയർ ഡിമാൻഡ്. ഇനി ഡോസേജ് ഓഫ് ഫയർ ഹൈഡ്രന്റ് ഓർ മിനിമം വാട്ടർ പ്രഷർ,
എത്ര പ്രഷറിലാണ് അവിടെ വാട്ടർ സപ്ലൈ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ 1 to 1.5 കിലോഗ്രാം പെർ ലിറ്റർ. അതിന്റെ ഒരു വാട്ടർ പ്രഷർ ചോദിക്കുവാണെങ്കിൽ മിനിമം വാട്ടർ പ്രഷർ എന്ന് ചോദിച്ചാൽ 1 to 1.5 കിലോഗ്രാം പെർ ലിറ്ററും വാട്ടർ ഡിമാൻഡ് റേറ്റ് ഓഫ് ഫയർ ഡിമാൻഡ് എന്ന് പറയുന്നത് 1100 ലിറ്റർ പെർ മിനിറ്റ്. ഓക്കെ, വാട്ടർ പ്രഷർ 1 to 1.5 കിലോഗ്രാം പെർ ലിറ്റർ, അല്ലെങ്കിൽ അതിനെ കിലോഗ്രാം പെർ സെന്റിമീറ്റർ സ്ക്വയറിലും പറയാം. പല യൂണിറ്റ് ഇപ്പൊ യൂണിറ്റ് കൺവേർട്ട് ചെയ്തൊന്ന് നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ ഇതാണ് ഫയർ ഡിമാൻഡിന്റെ ജസ്റ്റ് തിയറി ആയിട്ട്. ഇനി ഏതെല്ലാം ഇക്വേഷൻസ് ആണ് ഫയർ ഡിമാൻഡിൽ യൂസ് ചെയ്യേണ്ടത് നോക്കേ. ഇക്വേഷൻസ് ഇതുപോലെ പഠിക്കണം, ഫോർമുലാസ് ഡയറക്ട്. പ്രോബ്ലംസ് മേ ബി ഒരുപാട് ചോദിക്കാം, സിമ്പിൾ പ്രോബ്ലം ആണ് പെട്ടെന്ന് നമുക്ക് വേണമെങ്കിൽ റൂട്ട് എടുക്കാൻ പറ്റുന്നത് ചോദിക്കാം, ചോദിക്കത്തില്ല എന്ന് പറയുന്നില്ല. അപ്പൊ നോക്കിയ ഫസ്റ്റ് ഫോർമുല കോയിച്ചിലിംഗ് ഫോർമുല. കോയിച്ചിലിംഗ് ഫോർമുല എന്ന് പറയുന്നത് ജനറൽ ആയിട്ട് ഏത് കാര്യത്തിൽ നമ്മൾ ഒരുപാട് പോപ്പുലേഷൻ ഉണ്ടോ കുറഞ്ഞോ ഏത് റീസൺ ആയാലും നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നൊരു ഫോർമുലയാണ് കോയിച്ചിലിംഗ് ഫോർമുല. അതിന്റെ 2 for വാട്ടർ ഡിമാൻഡ്. അപ്പൊ ഫയർ ഡിമാൻഡ് ആണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫയർ ഡിമാൻഡ് 3182 റൂട്ട് ഓഫ് പി. ഓക്കെ, ഇക്വേഷൻ പഠിക്കുക. 3182 റൂട്ട് പി, വേർ പി ഇസ് ദ പോപ്പുലേഷൻ. പോപ്പുലേഷൻ ശ്രദ്ധിക്കുക, പോപ്പുലേഷൻ ഇൻ തൗസൻഡ്. ഏത് ഇപ്പൊ 1 lakh ആണെങ്കിൽ 1 lakh എന്നാണ് എവിടെ ഇടേണ്ടത് നമുക്ക്? 1 lakh ആണെങ്കിൽ എത്ര തൗസൻഡ് എത്ര വരും? 1 lakh ആണ് പോപ്പുലേഷൻ. അങ്ങനെയാണെങ്കിൽ ഇവിടെ റൂട്ട് ഓഫ് 1 lakh ആണോ ഇടണ്ടേ പോപ്പുലേഷൻ? 1 lakh എന്ന് പറഞ്ഞാൽ എത്ര? 100,000 അല്ലേ വരുന്നേ? 10,000 എന്തായാലും അല്ലല്ലോ, 100. അപ്പൊ 100, അപ്പൊ അങ്ങനെ വരുവാണെങ്കിൽ അതിന്റെ എളുപ്പത്തിൽ നമുക്ക് റൂട്ട് കണ്ടുപിടിച്ച് ഇവിടുത്തെ ക്വാണ്ടിറ്റിയും കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ യൂണിറ്റ് അവിടെ ശ്രദ്ധിച്ചോണം, ക്യൂ ഈസ് ഈക്വൽ ടു 3182 റൂട്ട് പി ആണ്, വേർ പി ഈസ് ഇൻ തൗസൻഡ്. പി എന്ന് പറയുന്നത് പോപ്പുലേഷൻ ആണ്. ഇനി ക്യൂ എന്ന് പറയുന്നത് ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ ഡിമാൻഡ്, അല്ലെ ഫയർ ഡിമാൻഡിന് ആവശ്യമായിട്ടുള്ള എമൗണ്ട് ഓഫ് വാട്ടർ ആണ്. അതിന്റെ ഏത് യൂണിറ്റിലാണ് തരുന്നത്? കിട്ടുന്നേ ലിറ്റേഴ്സ് പെർ മിനിറ്റിലാണ് നമുക്ക് ഇവിടെ കിട്ടുന്നേ. ഓക്കെ, കാരണം നമ്മുടെ ഇവിടെ ഏത് യൂണിറ്റ് തന്നെ പറയാം, ലിറ്റർ പെർ മിനിറ്റ് തന്നെയല്ലോ ഡിമാൻഡ് പറയുന്നേ. ആദ്യം തന്നെയാണ് ഈ ക്യൂ വാല്യൂ കിട്ടുന്നത് ഏത് ഫോർമുലക്കകത്ത്? കോയിച്ചിലിംഗ് ഫോർമുല. അത്രയും കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഫോർമുല ബൈഹാർട്ട് ചെയ്ത് പഠിക്കുക. 3182 റൂട്ട് പി. യൂസ് ചെയ്യേണ്ട പി എന്ന് പറയുന്നത് ഇൻ തൗസൻഡ്സിലാണ് കൊടുക്കേണ്ടത്. ക്യൂ എന്ന് പറയുന്നത് ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ ഡിമാൻഡ് ആണ്, ദാറ്റ് ഈസ് ഇൻ ലിറ്റർ പെർ മിനിറ്റ്. എല്ലാ കേസിലും അങ്ങനാണ്. പിന്നെ ഫ്രീമാൻസ് ഫോർമുല. ഫ്രീമാൻസ് ഫോർമുലയുടെ ഇവിടെ നിങ്ങൾക്ക് ഒരു ഡൗട്ട് വരും, പി ബൈ 10 ഞാൻ ഇട്ടിരിക്കുന്നത്. ചിലപ്പോ പി ബൈ 5 എന്ന് കണ്ടാലും ആൻസർ കറക്റ്റ് ആണ്. ബട്ട് ഇതെല്ലാം എംപീരിക്കൽ ഇക്വേഷൻസ് ആണ്. അത് ഓൾറെഡി അവര് അത് വാച്ച് ചെയ്ത് ഒരുപാട് നാളത്തെ എക്സ്പെരിമെന്റ്സ് ഒക്കെ വഴി അവര് ഓൾറെഡി പറഞ്ഞിരിക്കുന്ന ഫോർമുലയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 3 1 3 1 1 3 5 ഇൻറ്റു പി ബൈ 5 + 10 എന്നും കാണാം. തെറ്റുമല്ല, ഇത് വന്നാലും കറക്റ്റ് ആണ്. രണ്ട് ഫോർമുലാസ് എല്ലാം പറയുന്നുണ്ട്. ഓക്കെ, പി ബൈ 5 വന്നാൽ ഓക്കെയാണ്, ഇനി ഡൗട്ട് അവിടെ വരരുത്. പി ബൈ 5 വന്നാലും അപ്പൊ 3 വേണം. ചിലപ്പോ ഇവിടെ 3 6 വന്നിട്ട് 5 വരും, ചിലപ്പോ ഇവിടെ 3 5 വന്നിട്ട് ഇവിടെ 5 വരും. അങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറും, പ്രശ്നമില്ല. അതിന്റെ ആ ഫോർമുലയുടെ പേരാണ് ഫ്രീമാൻസ് ഫോർമുല. ഓക്കെ, നിങ്ങൾ ടെക്സ്റ്റ് നോക്കുമ്പോൾ അവർക്ക് തെറ്റുന്നേ അല്ല, കാരണം അങ്ങനെ അങ്ങനെ വലിയ വാല്യൂസ് അവിടെ വ്യത്യാസം വരുത്തില്ല കേട്ടോ. 1 1 3 6 പി ബൈ 10 + 5 + 10. ഓക്കെ, ഇത് 5 ആണെങ്കിൽ 5 ഞാൻ വേണ്ട രണ്ടും ഇൻക്ലൂഡ് ചെയ്ത് തരാം. വേർ പി ഈ എല്ലാ യൂണിറ്റ് ഒന്ന് തന്നെയാണ്. പി പോപ്പുലേഷൻ ഇൻ തൗസൻഡ്, ക്യൂ എന്ന് പറയുന്നത് ലിറ്റർ പെർ മിനിറ്റ്. ഓക്കെ, ഇപ്പൊ കുയിച്ചലും ഫോർമുല പറഞ്ഞു, ഫ്രീമാൻസ് ഫോർമുല പറഞ്ഞു. ഇനി നെക്സ്റ്റ് ഒരു മെത്തേഡ് ഫോർമുലയാണ്. പോയോ? നെക്സ്റ്റ് ഫോർമുലയാണ് നാഷണൽ ബോർഡ് ഓഫ് ഫയർ അണ്ടർ റൈറ്റേഴ്സ് ഫോർമുല. നാഷണൽ ബോർഡ് ഓഫ് ഫയർ അണ്ടർ റൈറ്റേഴ്സ് ഫോർമുലയുടെ ഫോർമുല പഠിച്ചു വെച്ചിരിക്കുക. ഇത് എനിക്കറിയാം നമ്മൾ പെട്ടെന്ന് പഠിക്കാൻ പഠിക്കുന്ന പറഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റത്തില്ല. ഇച്ചിരി മെനക്കെട്ടിരുന്ന് പഠിച്ചെങ്കിലേ പഠിക്കാൻ പറ്റൂ. ബട്ട് പഠിക്കണം, അല്ലെങ്കിൽ മനസ്സിലാക്കിയാലും വെക്കണം. നമ്മൾ ഓപ്ഷനിൽ നിന്ന് എടുക്കുക. ഇതൊക്കെ ആണെങ്കിൽ പ്രോബ്ലം ഒന്നും ചോദിക്കത്തില്ല, ഓപ്ഷനിൽ നിന്ന് എടുക്കാനേ ചോദിക്കൂ. 4637 റൂട്ട് പി ഇൻറ്റു 1 - 0.1 റൂട്ട് പി. ഓക്കെ, ഇനി അടുത്തൊരു ഫോർമുലയാണ് ബസ്റ്റൺ ഫോർമുല. ബസ്റ്റൺ ഫോർമുല ഇച്ചിരി സിമ്പിൾ ആണ്. 5 6 6 3 5 6 6 3 റൂട്ട് പി. ഓക്കെ, ഇത്രയും 4 ഫോർമുലയാണ് ഫയർ ഡിമാൻഡിന് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഇനി നാഷണൽ ബോർഡിനകത്ത് ഒരു സ്പെസിഫിക്കേഷനും കൂടെ പറയുന്നുണ്ട്, ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്. ഈ ഫോർമുല യൂസ് ചെയ്യുന്നത് വെൻ ദ പോപ്പുലേഷൻ ഈസ് ലെസ് ദാൻ 2 ലാക്സ്. പോപ്പുലേഷൻ 2 ലാക്സ് കുറയുവാണെങ്കിൽ നമുക്ക് അതിൽ കൂടുവാണെങ്കിൽ ഈ ഫോർമുല യൂസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. നാഷണൽ ബോർഡ് ഓഫ് ഫയർ അണ്ടർ റൈറ്റേഴ്സ് ഫോർമുല, പോപ്പുലേഷൻ ഈ ഗ്രേറ്റർ ദാൻ 2 ലാക്സ് നമുക്ക് ഈ ഫോർമുല യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഫസ്റ്റ് ടെൻ ഫോർമുല ഒക്കെ ബാക്കി എല്ലാ ഫോർമുല എല്ലാത്തിനും യൂസ് ചെയ്യാം, ബാക്കിയുള്ളതിനെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഇനി ഐ എസ് കോഡിനകത്ത് ഒരു ഫോർമുല പറയുന്നുണ്ട്, ഏറ്റവും എളുപ്പമുള്ള ഒരു ഫോർമുലയാണ് ഐ എസ് കോഡ് പറയുന്ന 100 × √P. ഐ എസ് കോഡ് ഫോർമുല 100 × √P. ഓക്കെ, വെയർ പി ഈസ് ഇൻ 1000 ആണ്, അറിയാം പി എന്ന് പറയുന്നത് പോപ്പുലേഷൻ ആണ്. ഇനി അവിടുത്തെ ക്യൂ മാറും, ക്യൂവിന്റെ ഫോർമുല മാറും. ക്യൂ എന്ന് പറയുന്നതേയും കിലോ ലിറ്റേഴ്സിലാണ് ക്യൂ കിട്ടുന്നത് കേട്ടോ, കിലോ ലിറ്റേഴ്സിലാണ്. മറ്റേത് ലിറ്റേഴ്സ് പെർ മിനിറ്റ് ആണ്, ഇത് കിലോ ലിറ്റേഴ്സിലാണ് ഏത് കിട്ടുന്നത്, ഫയർ ഡിമാൻഡിന്റെ വാല്യൂ ബൈ ഐ എസ് ഫോർമുല വെച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഇത്രയുമാണ് ഫയർ ഡിമാൻഡിന്റെ കാര്യങ്ങള്. ഓക്കെ, അപ്പൊ ഇന്ന് ഇത്രയും മതി, ഇപ്പൊ ഒരുപാട് ഫോർമുലാസ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയും 4 ഫോർമുലാസ് പഠിക്കുക, ഫയർ ഡിമാൻഡിന്റെ ഈ ഒരു കണ്ടീഷൻ പഠിക്കുക, അതിന്റെ റേറ്റ് ഓഫ് ഡിമാൻഡ്, അതിന്റെ അപ്ലൈ ചെയ്യുന്ന വാട്ടർ പ്രഷർ എത്ര, മിനിമം പ്രഷർ എത്ര വേണം അതും പഠിക്കുക. പിന്നെ നമ്മളുടെ ഓക്കെ ഇത് ഞാൻ നെക്സ്റ്റ് ക്ലാസ്സിൽ ഇത് പറയാം, അരിത്തമെറ്റിക്കൽ ഇൻക്രീസ് മെത്തേഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നെക്സ്റ്റ് ക്ലാസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതൊക്കെ ആണോ, നമുക്ക് ഇതൊന്ന് തറവാക്കിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് കയറാന്. അപ്പൊ ഇതിൽ നിന്ന് എല്ലാ തവണയും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്, സ്കിപ്പ് ചെയ്യരുത്, പഠിക്കാം. ഓക്കെ, താങ്ക് യു.